ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ 18 ദിവസത്തെ ശ്രീ രാധാഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ ലെവൽ 2 അധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോन् वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणा ललिता श्रीविशाखान्वितांश्च. हे कृष्ण करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्त नमोऽस्तुते. तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जयो श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्तवृंद. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്നത്തെ അധ്യായം 9. എന്താണെന്ന് അദ്ദേഹത്തിന്റെ പേര്? ഹരേ കൃഷ്ണ. എന്താണ് അദ്ദേഹത്തിന്റെ പേര്? രാജഗുഹ്യയോഗം. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ എന്താ പറയാ, അർജുനന്റെ 6 ചോദ്യങ്ങൾ മനസ്സിലാക്കിയല്ലേ. പിന്നെ എങ്ങനെ ഭഗവാനെ നമ്മൾ മരണസമയത്ത് ഭഗവാനെ ഓർക്കണം, ധ്യാനിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയല്ലേ. ഭഗവാൻ എല്ലാം പറഞ്ഞു തന്നു. അന്തകാലേച്ച മാമേവ സ്മരൻ മുക്ത്വാ കലേവരും യ പ്രയാതി സമദ്ഭാവോ നാസ്തി യത്ര സംശയ. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഇപ്പൊ മരണസമയത്ത് ആരാണോ എന്നെ ഓർത്ത് എന്താ പറയാ ശരീരം ത്യാഗം ചെയ്യുന്നത് അവർക്ക് മരണസമയത്ത് തന്നെ പ്രാപിക്കാൻ കഴിയുമെന്ന് ഇതിൽ സംശയം വേണ്ട എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഉള്ള കുറെ കാര്യങ്ങൾ. പിന്നെ എന്താ പറയാ, ഭഗവാൻ പറഞ്ഞു ബ്രഹ്മ ഭുവനാലോകം, ബ്രഹ്മാലോകത്തൊട്ട് എല്ലാ ലോകം വരെ എന്താണ് ദുഃഖം, എന്താ പറയാ ജന്മ മരണങ്ങളൊക്കെ ഉണ്ട്. അപ്പോ അവിടെ എല്ലാവർക്കും ജന്മമുണ്ട്, മരണമുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്താണ് ഭഗവാൻ പറഞ്ഞത്, പക്ഷെ ഭഗവാന്റെ ധാമം എത്തിക്കഴിഞ്ഞാല് പിന്നെ അവിടെ തിരിച്ചു വരേണ്ട, ഈ ഭൗതിക ലോകത്തേക്ക് നമുക്ക് തിരിച്ചു വരേണ്ടതില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നെ ദുഃഖാലയം അശാശ്വതം. എന്താണ് ഭൗതിക പ്രപഞ്ചം എങ്ങനെയുള്ളതാണ്? അസ്ഥിരവും അസ്ഥിരം എന്ന് പറഞ്ഞാൽ ശാശ്വതമല്ലാത്തതും ഇവിടെ ദുരിതങ്ങൾ നിറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ ക്ലേശഭരിതമാണ്, ഈ ദുഃഖാലയമാണ് ഇത് ഭൗതിക പ്രപഞ്ചം എന്ന് പറഞ്ഞു. പക്ഷെ ഭഗവാന്റെ ധാമം എന്താണ്? ചിന്താമണി ധാമം. ഭഗവാന്റെ ധാമം ചിന്താമണി ധാമം എന്നല്ല നമ്മൾ ഇന്നലെ എന്താ പറയാ കഴിഞ്ഞ അധ്യായത്തിലെല്ലാം മനസ്സിലാക്കി. ഇപ്പൊ ഇന്ന് അധ്യായം എന്താ പറയാ രാജവിദ്യ രാജഗുഹ്യ യോഗം, അധ്യായം 9. ഇവിടെ എന്താ പറയുന്നത്, ഇതെങ്ങനെയാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്? ആദ്യത്തെ ശ്ലോകം തൊട്ട് 3-ാമത്തെ ശ്ലോകം വരെ എന്താണ് ഇവിടെ പറയുന്നത്? ശ്രവണ കഥ, കൃഷ്ണകഥ ശ്രവണം, യോഗ്യതകളും അയോഗ്യതകളും. പിന്നെ 4-10 വരെ ഐശ്വര്യ ജ്ഞാനം, ഭൗതിക ലോകവുമായുള്ള കൃഷ്ണന്റെ അചിന്ത്യ ഭേദ ബന്ധം. പിന്നെ ആരാധിക്കാത്തവരും ഭഗവാനെ ആരാധിക്കുന്നവരും, 11 തൊട്ട് 15 വരെയുള്ള ശ്ലോകങ്ങൾ. പിന്നെ 16 തൊട്ട് 25 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ എന്ത് പറയുന്നു? ആരാധനയുടെ പരമോന്നത വസ്തുവാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. പിന്നെ 26 തൊട്ട് 34 വരെ കൃഷ്ണൻ പറയുന്നത് എന്താ? കൃഷ്ണനെ നേരിട്ട് ആരാധിക്കുന്നതിന്റെ മഹത്വത്തെ കുറിച്ച് പറയാണ്. അപ്പൊ ഇത് നമുക്ക് ഇന്ന് മനസ്സിലാക്കാം ഓരോന്നും. കൃഷ്ണകഥാ ശ്രവണം, യോഗ്യതകളും അയോഗ്യതകളും. അസൂയ ഇല്ലായ്മ, ഒരാളെ കൃഷ്ണനെ കുറിച്ചുള്ള രഹസ്യമായ അറിവ് കേൾക്കാൻ അനുവദിക്കുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, എന്തിനും നമുക്കൊരു യോഗ്യത വേണം അല്ലെ. നമുക്കിപ്പോ ഒരു കോളേജിൽ അഡ്മിഷൻ എടുക്കുകയാണെങ്കിലും, നമുക്ക് എന്താ പറയാ ഒരു ജോലിക്ക് പോകണമെങ്കിലും നമുക്ക് എന്താണ് യോഗ്യതകൾ ചോദിക്കുമല്ലോ, എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഉണ്ടാവും. അപ്പൊ അതേപോലെ ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് ചില യോഗ്യതകളൊക്കെ വേണം. ഒന്നാണ് അസൂയ ഇല്ലായ്മ. ഭഗവാനോട് നമ്മൾ പറയില്ല ഇച്ഛാദ്വേഷ സമുത്തേന. ഇച്ഛ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ് ഭഗവാനിൽ ഒന്നാകാനുള്ള ആ ഒരു ഇച്ഛ. പിന്നെന്താ? അസൂയ. അത് ദ്വേഷം എന്ന് പറഞ്ഞാൽ അസൂയ. ഭഗവാൻ സുപ്രീം എന്തായാലും പരമപുരുഷോത്തമ ദൈവോത്തമ പരമ പുരുഷനാണ് എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു അസൂയ വരുമ്പോഴാണ് നമുക്ക് എന്താ ഭഗവാനെ പ്രാപിക്കാൻ കഴിയാത്ത. അപ്പൊ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അസൂയ ഇല്ലായ്മ, ഒരാളെ കൃഷ്ണനെ കുറിച്ചുള്ള രഹസ്യമായ അറിവ് കേൾക്കാൻ അനുവദിക്കുന്നു. ഭഗവാന്റെ കാര്യങ്ങളെല്ലാം എന്താണ്?
അതീന്ദ്രിയമായ കാര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ ഒരു രഹസ്യമാണ്. ഭഗവാന്റെ കാര്യം മനസ്സിലാക്കുക എന്നുള്ളത് എല്ലാവർക്കും കിട്ടുന്ന ഒന്നല്ല. അത് അതീവ രഹസ്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അത് നമുക്ക് കിട്ടും. എങ്ങനെയാണ്? നമുക്ക് ആ യോഗ്യത ഉണ്ടായിരിക്കണം, അസൂയ ഇല്ലായ്മ ഉണ്ടായിരിക്കണം. പിന്നെ അവിശ്വാസം ഒരാളെ ജനനത്തിനും മരണത്തിനും പ്രേരിപ്പിക്കുന്നു. എന്തുകൊണ്ടാണ്? നമുക്ക് പറഞ്ഞില്ലേ, ഭഗവാനിലെ നമുക്ക് പൂർണ്ണ വിശ്വാസം. നമുക്ക് ഓരോ അധ്യായത്തിലും നമുക്കിത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് അല്ലെ? എല്ലാത്തിലും ഭഗവാൻ എന്താ പറയുന്നത്? വിശ്വാസം വേണം. ഭഗവാന്റെ കാര്യങ്ങളിൽ നമുക്ക് എന്താണ്? വിശ്വാസം വേണം. ആ വിശ്വാസം ഇല്ലെങ്കിൽ നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പൊ അതാണ് പറഞ്ഞ, വിശ്വാസമില്ലാത്തവരെന്താകുന്നു? വീണ്ടും വീണ്ടും ഈ ഭൗതികതയിൽ വന്ന് ജനിക്കുകയാണ്. ജനന മരണത്തിന്റെ ആ ചക്രത്തിൽ പെടുകയാണ് ആര്? വിശ്വാസമില്ലാത്ത ആൾക്കാർ. അതാണ് പറയുന്നത്. അപ്പൊ ഇവിടെ അതെന്താ പറയാ, ശ്രവണം. ആ ശ്രവണത്തിന്റെ കുറിച്ച് പറയാണ്. എന്താണ് ശ്രവണം? അത്രയും ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, 9 നവവിധ ഭക്തിയിൽ ആദ്യത്തെ പടി എന്താണ്? ശ്രവണമാണ്. അപ്പൊ ആ ശ്രവണത്തിന് അത്രയും പ്രാധാന്യമുണ്ട്. നമുക്കറിയാം, ഭഗവാന്റെ കഥകള് പറയുന്നതും അതായത് കീർത്തിക്കുന്നതും ഭഗവാന്റെ കഥകൾ കേൾക്കുന്നതും പുണ്യമായ ഒരു കർമ്മമാണ്. അതുകൊണ്ട് ഭഗവാന്റെ ആരാണോ കഥകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്, അവർക്ക് എന്താണ്? അവർക്ക് ആ ഭക്തിയിൽ മുന്നോട്ട് പോകാനുള്ള ആ ഒരു അവസരം ഭഗവാൻ കൊടുക്കും. അത് ഭാഗവതത്തില് ആദ്യത്തെ സ്കന്ധത്തില് 2-ാമത്തെ അധ്യായത്തില് 17-ാമത്തെ ശ്ലോകത്തില് പറയുന്നുണ്ട്. ശൃണ്വതാം സ്വകഥാ കൃഷ്ണ പുണ്യശ്രവണ കീർത്തന ഹൃദ്യന്തസ്തോ ഹി അഭദ്രാണി വിധുനോതി സുഹൃത്സതാം. അതായത് ഈ ശ്ലോകത്തിന്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ, ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ എങ്ങനെയാണ്? സുഹൃത്തായി വസിക്കുന്നു അല്ലെ? പരമാത്മാ രൂപത്തിൽ എല്ലാവർക്കും സുഹൃത്ത് എന്ന പോലെ ഭഗവാൻ നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി തരണം. അപ്പൊ ഭഗവാൻ എങ്ങനെ ചെയ്യുന്നു? ആർക്കാണോ ഭഗവാന്റെ കാര്യങ്ങളിൽ കേൾക്കുന്നതിൽ താല്പര്യം ഉണ്ടാകുന്നത്, അപ്പൊ അങ്ങനെയുള്ള ആളുടെ ആ ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാവ് എന്ത് ചെയ്യും? നമ്മുടെ ആ അഭദ്രാണി, ഭൗതികമായിട്ടുള്ള ആ മോഹങ്ങള്, ഭൗതികമായിട്ടുള്ള ആ മാലിന്യങ്ങളെ സ്വയം ഭഗവാൻ തന്നെ കഴുകി വൃത്തിയാക്കി തരും. അങ്ങനെ നമുക്ക് ആ ഭൗതികമായ മാലിന്യങ്ങളിൽ നിന്ന് നമ്മൾ എന്താ പറയാ, ഒഴിഞ്ഞു മാറുമ്പോൾ നമ്മൾ എന്താണാകും? ഭഗവാന്റെ ഭക്തിയിൽ നമുക്ക് സ്ഥിരചിത്തയോടെ നിന്ന് ഭഗവാന്റെ ഭക്തിയിൽ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. അപ്പൊ ശ്രവണം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നവവിധ ഭക്തിയിൽ അത് ആദ്യത്തെ ചവിട്ടുപടിയാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ സംസാരിക്കാൻ തുടങ്ങി. എന്താണ് പറയുന്നത്? ശ്രീ ഭഗവാനുവാച ഇദം തു തേ ഗുഹ്യതമം പ്രവക്ഷ്യാമ്യനുസൂയവേ ജ്ഞാനം വിജ്ഞാന സഹിതം യജ്ഞാത്വാ മോക്ഷ്യസേ ശുഭാത്. ഇവിടെ എന്താ പറയുന്നത്? ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലു ആയിട്ടില്ല. അതാണ് നമ്മൾ പറഞ്ഞ യോഗ്യത. അസൂയ ഉണ്ടാകാൻ പാടില്ല. ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ നമുക്കതൊരു യോഗ്യത. അപ്പോ പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലു ആയിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാകാൻ പറ്റും. നമുക്കറിയാം 3 രീതിയിലുള്ള ഭൗതിക ക്ലേശങ്ങളുണ്ട്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് ഫ്രീ ആകണം, മുക്തനാകണമെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ അതീവ രഹസ്യമായ ഈ ഗുഹ്യം, അതാണ് അതീവ രഹസ്യമായ ഈ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കണം, ഗ്രഹിക്കണം. അതിന് ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ എപ്പോഴും പറയും, ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ ആ എന്താ പറയാ, ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതാണ് ജ്ഞാനം. പരമാത്മാവിന്റെ അല്ലെങ്കിൽ കൃഷ്ണന്റെ ജ്ഞാനം നമുക്ക് അറിയുന്നതാണ്. എന്താണ്? അതാണ് ജ്ഞാനം. ആ പരമാത്മാവിന്റെ കാര്യങ്ങളാണ് ജ്ഞാനം. പക്ഷെ വിജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയുന്നത്. ഈ ജ്ഞാനം മനസ്സിലാക്കിയിട്ട് ഭഗവാന്റെ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചറിയുന്നതാണ് വിജ്ഞാനം. അതായത് ആത്മീയമായിട്ടുള്ള അനുഭവത്തിലൂടെയോ സാക്ഷാത്കാരത്തിലൂടെയോ നമ്മൾ എന്താണ് ലഭിക്കുന്ന ഈ പ്രായോഗിക അറിവാണ് വിജ്ഞാനം. അപ്പൊ ഭഗവാൻ പറഞ്ഞ അത് അതീവ രഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് നിന്നെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കി തരാമെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. അധ്യായം 1 എന്താണ്? ആമുഖം. നമുക്കറിയാം അല്ലെ? 18 അധ്യായങ്ങളുണ്ട് ഇതില് ഭഗവത്ഗീതയിൽ. അപ്പൊ അധ്യായം 1 എന്താണ്? ആമുഖം. ആമുഖം മാത്രമേ ആകുന്നുള്ളൂ. പിന്നെ അധ്യായം 2, 3 എന്താണ്? ആധ്യാത്മിക ജ്ഞാനം ലഭിക്കുകയാണ് നമുക്ക്. അപ്പൊ ഇത് 3 രീതിയിൽ ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്. അതായത് ഭഗവത്ഗീതയിലെ 18 അധ്യായങ്ങളിലെ 2ഉം 3ഉം അധ്യായം എന്താണ്? രഹസ്യമായിട്ടുള്ള കാര്യം. അതിനെ നമ്മൾ ഗുഹ്യം എന്ന് പറയും. സംസ്കൃതത്തിൽ നമ്മൾ ഗുഹ്യം എന്ന് പറയും. പിന്നീട് 7ഉം 8ഉം എന്താണ്? ഗുഹ്യതരം. എന്താണ്? അതിൽ എന്താ മനസ്സിലാക്കാൻ പറ്റുന്നത്? കൃഷ്ണാവബോധത്തെ പറ്റി അറിവ് നൽകുന്നു. അതുകൊണ്ട് അത് ഗുഹ്യതരം. നമ്മൾ ഡിഗ്രീസിൽ പറയാണ് ഇപ്പോ രഹസ്യം, രഹസ്യതരം, അതീവ രഹസ്യം, അങ്ങനെ ഗുഹ്യം, ഗുഹ്യതരം, ഗുഹ്യതമം, അങ്ങനെ പറയുന്നത്. അപ്പൊ 9ാമത്തെ അധ്യായം എന്താണ്? കലർപ്പറ്റ ഭക്തി. ഇതില് യാതൊരു കലർപ്പില്ലാതെ നമ്മൾ പറഞ്ഞില്ലേ, ശുദ്ധ ഭക്തി, അനന്യ ഭക്തി എങ്ങനെ ചെയ്യണം എന്ന് ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് അതീവ രഹസ്യമായിട്ടുള്ള കാര്യമാണ് 9ാം അധ്യായത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ രഹസ്യം,
രഹസ്യതരം, അതീവ രഹസ്യം. രഹസ്യം എന്ന് പറയുമ്പോൾ രണ്ടും മൂന്നും. എന്തുകൊണ്ടാണ്? രണ്ടാമത്തെ അധ്യായത്തിൽ ഭഗവാൻ എന്ത് പറയുന്നു? ആത്മാവിനെ കുറിച്ച് പറയുന്നു, അല്ലെ? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ആത്മാവെന്നാൽ എന്ത്, നമ്മൾ എന്താണ്, നമ്മൾ ഈ ശരീരമല്ല ആത്മാവാണെന്നുള്ള ജ്ഞാനം നമുക്ക് അവിടെ കിട്ടുന്നു. പിന്നീട് ഭഗവാൻ ആത്മാവിന്റെ ലക്ഷണങ്ങളെ കുറിച്ച് പറയുന്നു, ആത്മാവിന്റെ പ്രത്യേകതകളെ കുറിച്ച് പറഞ്ഞു തരുന്നു. പിന്നെ ആത്മാവിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അല്ലെ? നമുക്ക് ആയുധങ്ങൾ കൊണ്ട് മുറിക്കാനോ കാറ്റിനെ ശോഷിപ്പിക്കാനോ വെള്ളത്തിനെ നനയ്ക്കാനോ ഇങ്ങനെയുള്ള ആ പ്രത്യേകതകളെ കുറിച്ചും ലക്ഷണങ്ങളെ കുറിച്ചും ഒക്കെ ആത്മാവിന്റെ അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു. പിന്നെ മൂന്നാമത്തെ അധ്യായത്തിൽ ഭഗവാൻ എന്ത് പറയുന്നു? കർമ്മത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. എങ്ങനെ കർമ്മം ചെയ്യണം, കർമ്മം യജ്ഞം എന്ന രീതിയിൽ ചെയ്യണം, അല്ലെങ്കിൽ എന്താണ്, കർമ്മം നമ്മളെ ബന്ധിപ്പിക്കും ഈ ലോകത്ത് എന്ന് കാര്യങ്ങളൊക്കെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ യജ്ഞാർത്ഥാത് കർമ്മണോ അന്യത്ര ലോകോയം കർമ്മ ബന്ധനഃ. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് 2-3 അധ്യായത്തിൽ എന്താണ് ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം കിട്ടാണ്. അതുകൊണ്ട് അത് രഹസ്യമായ കാര്യങ്ങൾ. പിന്നെ കൃഷ്ണാവബോധത്തെ പറ്റി അറിവ് നൽകുന്നു. എങ്ങനെ നമ്മൾ കൃഷ്ണാവബോധം പരിശീലിച്ചെടുക്കണം. അതായത് 7-ാമത്തെ അധ്യായത്തിൽ ഭഗവാന് ആരാകുന്നു, ഭഗവാന്റെ ആ സുപ്രീമസിയെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. അതായത് ഭഗവാനിൽ സമാനായി നിൽക്കാനോ ഉത്കൃഷ്ടമായി നിൽക്കാനോ ഒന്നും തന്നെ ഇല്ല എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാകുന്നു. 4 രീതിയിലുള്ള ആൾക്കാർ ഭഗവാന്റെ അടുത്ത് വരുന്നു, 4 രീതിയിലുള്ള ആൾക്കാർ ഭഗവാന്റെ അടുത്ത് വരുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി എങ്ങനെ മരണസമയത്ത് ഭഗവാനെ പ്രാപിക്കണം, ഇതൊക്കെ. അപ്പൊ 7ഉം 8ഉം എന്താണ്? രഹസ്യതരം. പിന്നെ 9 ഇപ്പൊ നമ്മൾ പഠിക്കാൻ പോകുന്നത് 9-ാമത്തെ അധ്യായം അതീവ രഹസ്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഇതിന്റെ അധ്യായത്തിന്റെ പേര് രാജഗുഹ്യം രാജവിദ്യ എന്നുള്ള ആ പേര് കൊടുക്കുന്നത്. രാജവിദ്യ രാജഗുഹ്യ യോഗമാണിത്. യോഗം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഭഗവാനായിട്ടുള്ള ആ കണക്ഷൻ ആണ്, ജീവാത്മാവും പരമാത്മാവുമായിട്ടുള്ള ആ ഒരു ബന്ധമാണ്. അപ്പൊ ഭഗവാൻ കൃഷ്ണൻ അർജുനന് അതീവ രഹസ്യമായ ജ്ഞാനവും സാക്ഷാത്കാരവും നൽകുന്നു. എന്താണ്? രാജവിദ്യ രാജഗുഹ്യ യോഗം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഈ ജ്ഞാനം സ്വീകരിക്കാനുള്ള ഒരു യോഗ്യത എന്താണ്? എന്താണ് യോഗ്യത? അനസൂയവേ. സംസ്കൃത ശബ്ദം അനസൂയവേ എന്ന് പറഞ്ഞാല് അസൂയരഹിതനായി ഇരിക്കണം. അപ്പൊ അനസൂയവേ എന്ന് പറഞ്ഞാൽ അസൂയ ഇല്ലാതിരിക്കുക. ഈ അസൂയ ഇല്ലാതിരിക്കുന്നതാണ് ആദ്യത്തെ നമുക്കൊരു വേണ്ടുന്ന ഒരു യോഗ്യത. അപ്പൊ നമുക്ക് ഈ അതീവ രഹസ്യമായിട്ടുള്ള ജ്ഞാനം ഭഗവാന്റെ നമുക്ക് സ്വീകരിക്കാൻ കഴിയും. പിന്നെന്താണ്? സ്വീകരിക്കാനുള്ള ഒരു മാർഗം എന്താണ്? ഇപ്പൊ നമ്മൾ പറഞ്ഞു ഇത് അതീവ രഹസ്യമാണ്, യോഗ്യത നമുക്ക് അസൂയ അല്ലാതിരിക്കണം, ഓക്കെ. പക്ഷെ ഇത് ഇങ്ങനെ നമുക്ക് സ്വീകരിക്കാൻ അതിലുള്ള ഒരു മാർഗം എന്താണ്? അതാണ് ശരിയായ ശ്രവണം. നമ്മൾ പറഞ്ഞ നവവിധ ഭക്തിയിലെ ആദ്യത്തെ പടി ശ്രവണം. ഭഗവാനെ കുറിച്ച് കേട്ടാലല്ലേ നമുക്ക് ആ ഭഗവാന്റെ രഹസ്യം എന്താണ്, ആ രഹസ്യം മനസ്സിലാകും. അതുകൊണ്ടാണ് ശ്രവണം. അപ്പൊ ആ ശ്രവണം, ഭഗവാനെ കുറിച്ച് കൂടുതൽ കൂടുതൽ കേൾക്കും തോറും ഭഗവാനിലെ നമുക്കൊരു സ്നേഹം ഉണർന്നു വരും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിൽ, എല്ലാവരുടെ ഉള്ളിലും, കാരണം ഭഗവാന്റെ അംശമായതുകൊണ്ട് നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ഉറങ്ങിക്കിടക്കാണ് എന്ത്? ആ ഭക്തി. കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ ഭഗവാന്റെ അംശമാണ്. അചിന്ത്യ ഭേദാഭേദ തത്വം നമ്മൾ പറഞ്ഞില്ലേ, അതായത് ഭഗവാന്റെ ഗുണങ്ങളെല്ലാം നമുക്ക് ഉണ്ടായിരിക്കും, പക്ഷേ ആ ഗുണത്തിൽ നമ്മൾ ഒന്നാണ് ഭഗവാന്, പക്ഷെ അളവില് വ്യത്യാസമുണ്ട്. അതുപോലെ ഭഗവാന്റെ ഗുണങ്ങളിൽ എല്ലാ ഗുണങ്ങളും നമ്മിൽ ഉണ്ടായിരിക്കും, പക്ഷെ ചെറിയ തോതിൽ ഉണ്ടായിരിക്കും. അങ്ങനെ ചെറിയ തോതിൽ ആ ഗുണങ്ങളൊക്കെ നമുക്കുള്ളപ്പോ എന്താണ്, നമ്മൾ ഭഗവാനെ ആ ഒരു മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ശ്രവണം വേണം. ആ ശ്രവണമാണ് ആദ്യത്തെ ചവിട്ടുപടി. അപ്പൊ എന്താണ് നേട്ടങ്ങൾ? ഇപ്പൊ എന്താ പറയുന്നത്? ഭൗതിക ജീവിതത്തിന്റെ ദുരിതങ്ങളിൽ നിന്നുള്ള മോചനം. എന്താണ് നേട്ടം? ഭൗതിക ജീവിതത്തിന്റെ ആ ദുരിതങ്ങളിൽ നിന്നുള്ള മോചനമാണ് നേട്ടം. അപ്പൊ നമുക്കിപ്പോ ഭഗവാന്റെ അതീവ രഹസ്യമായ കാര്യങ്ങൾ മനസ്സിലായിട്ട് നമുക്ക് എന്താ കിട്ടാൻ പോകുന്നത്? അതാണ് കിട്ടുന്നത്. എന്താണ് അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്? ഗുണം എന്താണ്? ആ ഭൗതിക ജീവിതത്തിന്റെ ദുരിതങ്ങൾ, അല്ലെ, ക്ലേശങ്ങൾ അറിയാം. നമുക്ക് 3 ക്ലേശങ്ങളിൽ നിന്ന് നമുക്ക് ആ മോചനം, അത് നമ്മൾ അറിയുന്നില്ല, നമ്മൾ അറിയാതെ തന്നെ സംഭവിക്കുന്ന ഒന്ന്. കാരണം എന്താണ്? ഈ ശ്രവണം, അത് നമ്മൾ പറയില്ലേ, ശൃണ്വതാ സ്വകഥാ കൃഷ്ണ, ഭഗവാന്റെ കഥകൾ കേൾക്കുന്നതും കീർത്തിക്കുന്നതും ചെയ്യുമ്പോൾ എന്താണ്? ഭഗവാൻ സ്വയം നമ്മുടെ ഉള്ളിലുള്ള ആ മാലിന്യങ്ങളെ കഴുകി വൃത്തിയാക്കാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ദുരിതങ്ങളിൽ നിന്ന് ഫ്രീ ആകുന്നു. രാജവിദ്യ രാജഗുഹ്യം പവിത്രം ഇതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തും അവ്യയം. ഇവിടെ എന്താ പറയുന്നത്? ഈ ജ്ഞാനം രാജവിദ്യയാണ്. ഇവിടെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അല്ലെ? ഭഗവാൻ എന്താണ് 5 കാര്യങ്ങൾ 5-6 കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണ് ഈ ജ്ഞാനം? എങ്ങനെയുള്ളതാണ്? അതീവ രഹസ്യം എന്ന് നമ്മൾ പറഞ്ഞില്ലേ, അപ്പൊ പറയാണ് രാജവിദ്യയാണ്, ഏറ്റവും പവിത്രമാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം രഹസ്യങ്ങളിൽ വെച്ച്, ഇത് നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്ന ഒന്നാണ്. പിന്നെ രഹസ്യങ്ങളിൽ വെച്ച് എന്താ പറയാ, ഏറ്റവും വലിയൊരു രഹസ്യമാണിത്. ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതാണ്. അപ്പൊ കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറയുന്നത്, എന്തൊക്കെയാണ് പറയുന്നത് നമുക്ക് നോക്കാം. അതീവ രഹസ്യമായ ജ്ഞാനത്തിന്റെ മഹത്വങ്ങൾ എന്തൊക്കെയാ? ഇപ്പോ അതീവ രഹസ്യമായ ജ്ഞാനമാണ് ഏത്? ഈ നമ്മൾ പറയുന്നില്ല, ഇപ്പൊ ഇത് ഈ രഹസ്യമാണെന്ന് പറയുന്നത് എന്താണ്? നമ്മൾ അതീവ രഹസ്യം എന്ന് പറയുന്നത് ഭഗവാന്റെ കാര്യങ്ങളാണ്. ഭക്തിയുത സേവനത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്.
നമ്മൾ എപ്പോഴും ഒന്ന് ഓർക്കണം, സേവനം. ഭക്തി എന്ന് പറയുമ്പോൾ എന്താണ്? അവിടെ സേവനം ഉണ്ടായിരിക്കണം. ഭക്തി വെറും ഭക്തിയല്ല. അതായത് നമുക്ക് അവിടെ സേവനം ഇല്ലെങ്കിൽ ആ ഭക്തിയെ നമ്മൾ ഭക്തി എന്ന് വിളിക്കാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ പറയില്ലേ, നമുക്കൊരു ആളിനോട് ഇഷ്ടം നമ്മൾ എങ്ങനെയാ കാണിക്കുക? ആ സേവനം അല്ലെ അനുഷ്ഠിക്കും. നമ്മളിപ്പോ ഒരു മക്കളോടുള്ള ഇഷ്ടം എങ്ങനെ കാണിക്കും? മക്കൾക്ക് ഇഷ്ടമുള്ളതെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്ത് ആ മക്കളോടുള്ള സ്നേഹം നമ്മൾ കാണിക്കുന്നു. അതേപോലെ എല്ലാം ഭഗവാനോടുള്ള ആ ഇഷ്ടം നമ്മൾ കാണിക്കുക എങ്ങനെയാണ്? സേവനത്തിലൂടെ. അപ്പൊ ഭക്തി എന്ന് പറയുമ്പോൾ അവിടെ സേവനം വളരെ ആവശ്യമാണ്. സേവനം ഉണ്ടെങ്കിൽ അത് ഭക്തിയാകുന്നുള്ളൂ. അപ്പൊ അതീവ രഹസ്യമായ ജ്ഞാനത്തിന്റെ മഹത്വങ്ങളെ കുറിച്ച് പറയണം. എന്താണത്? അതീവ രഹസ്യമായ ജ്ഞാനം. അപ്പൊ അത് ഒന്നത് എന്താണ്? രാജവിദ്യ, അതായത് വിദ്യകളിൽ വെച്ച് രാജാവ്. പിന്നെ എന്താണ്? രാജഗുഹ്യം. ഗുഹ്യം എന്ന് പറഞ്ഞാൽ സീക്രട്ട്, അതായത് രഹസ്യം. അപ്പൊ രാജഗുഹ്യം എന്ന് പറഞ്ഞാൽ പരമരഹസ്യവും. എന്താണ് ഇപ്പൊ മഹത്വം? രാജവിദ്യയാണ്, വിദ്യകളിൽ വെച്ച് രാജാവും. രാജഗുഹ്യം പരമരഹസ്യവുമാണ്. മുമ്പ് ഉന്നയിച്ച എല്ലാ സിദ്ധാന്തങ്ങളുടെയും തത്വചിന്തകളുടെയും എന്താ പറയാ രത്ന ചുരുക്കമാണിത്. എന്താണ്? മുമ്പ് വിവരിച്ച എല്ലാ സിദ്ധാന്തങ്ങളുടെയും തത്വചിന്തകളുടെയും രത്ന ചുരുക്കമാണിത്. അതുകൊണ്ട് ഇതിനെ എന്താ പറയാ? രാജവിദ്യ എന്ന് പറയും. പിന്നെ രാജഗുഹ്യം. രാജഗുഹ്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ജീവാത്മാവിന്റെ പ്രവർത്തനങ്ങളെ സൂചിപ്പിക്കുന്നു. അവിടെ എന്താ പറയാ, ഇത് രാജവിദ്യ എന്തുകൊണ്ട്, രാജഗുഹ്യം എന്തുകൊണ്ടാണ്? അത് എന്താ പറയാ രഹസ്യമാണ്. ഇവിടെ എല്ലാ ജീവാത്മാവിന്റെയും പ്രവർത്തനങ്ങളെ കുറിച്ച് സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇത് രാജഗുഹ്യമാണ്. പിന്നെ എന്താ പറഞ്ഞ, അതീവ രഹസ്യമായ ജ്ഞാനത്തിന്റെ വീണ്ടും മഹത്വങ്ങളെ കുറിച്ച് പറയുകയാണ്. ഇത് ധർമ്മ്യം, അതായത് എന്താണ്? ധർമ്മത്തിന്റെ പരിപൂർണത. എന്താണ് ധർമ്മത്തിന്റെ പരിപൂർണത? നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട്. അതായത് നമ്മളിപ്പോ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുമ്പോൾ ഭഗവാന്റെ കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ കേട്ട് കഴിഞ്ഞ് നമ്മൾ നാമജപമൊക്കെ ചെയ്ത് നമ്മൾ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുമ്പോൾ എന്താ നമുക്ക് ഉണ്ടാകുക? നമുക്ക് നേരിട്ടൊരു ആത്മസാക്ഷാത്കാരം കിട്ടും ഭഗവാന്റെ. അത് നമുക്ക് ഓരോരുത്തർക്കും അനുഭവിച്ചറിയാം. നമ്മളെല്ലാവരും ഭഗവാന്റെ അംശമായതുകൊണ്ട് നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഇത് അനുഭവിച്ചറിയാം. അപ്പൊ എന്താണിത്? നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ഇത് ധർമ്മത്തിന്റെ പരിപൂർണത. അതുകൊണ്ട് ഇതിനെ ധർമ്മ്യം എന്ന് വിളിക്കും. പിന്നെ സുസുഖം എന്ന് പറഞ്ഞാൽ എന്താണ്? സന്തോഷത്തോടെ. എന്താണ്? ഈ ഭക്തിയുത സേവനം നമുക്ക് സന്തോഷത്തോടെ ചെയ്യാവുന്നതാണ്. പിന്നെ വ്യയം എന്ന് പറഞ്ഞാൽ ശാശ്വതമല്ലാത്തത്, നശിക്കുന്നത്. പക്ഷെ ഇത് അവ്യയം, ഇറ്റേണൽ എന്ന് നമ്മൾ പറയും. അവ്യയമാണ്, അത് ശാശ്വതമായിട്ടുള്ള കാര്യമാണ്. ഇത് ഈ ഭക്തിയുത സേവനം. അപ്പൊ ഭക്തിയുത സേവനത്തിന്റെ മഹത്വങ്ങൾ എന്ന് പറയുമ്പോൾ രാജവിദ്യയാണ്, രാജഗുഹ്യമാണ്, ധർമ്മ്യമാണ്, സുസുഖമാണ്, അവ്യയമാണ്. ഇതൊക്കെ നമുക്ക് ഓർമ്മ വേണം. അപ്പൊ മഹത്വങ്ങൾ എന്ന് പറയുമ്പോൾ രാജവിദ്യ, രാജഗുഹ്യം പവിത്രമാണ്, ഇത് ഏറ്റവും പവിത്രമാണ്. പിന്നെ എന്താണ്? ധർമ്മ്യം, സുസുഖം, അവ്യയം, ശാശ്വതമായത്, സന്തോഷത്തോടെ ചെയ്യാവുന്നത്, ധർമ്മത്തിന്റെ പരിപൂർണത. കാരണം എല്ലാവർക്കും ഇത് എന്താ പറയാ ആ ആത്മസാക്ഷാത്കാരം നേരിട്ട് നൽകുന്നതാണ്. അപ്പൊ അങ്ങനെ അതാണ് ഇതിന്റെയൊക്കെ മഹത്വം. അശ്രദ്ധദാന പുരുഷ ധർമ്മസ്യാസ്യ പരന്തപ അപ്രാപ്യമാം നിവർത്തന്തെ മൃത്യു സംസാരവർത്മനി. എന്താ പറയാ, ഈ ഭക്തിയുത സേവനത്തിൽ നമ്മളിപ്പോ ഈ സംസാരിക്കുന്നത് എന്താണ്? ഇതിനെ കുറിച്ചാണ്, ഭക്തിയുത സേവനത്തെ കുറിച്ചാണ്. അപ്പൊ ഈ ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. അപ്പൊ നമ്മൾ യോഗ്യതകളൊക്കെ പറഞ്ഞു. ഭഗവാനിലെ യോഗ്യത എന്താണ്? നമുക്ക് അസൂയ ഉണ്ടാകാൻ പാടില്ല, അതേപോലെ വിശ്വാസവും ഉണ്ടായിരിക്കണം. അപ്പൊ ഭക്തിയുത സേവനത്തിൽ വിശ്വാസം ഇല്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ടവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. വൃക്ഷത്തിന്റെ വേരുകളിൽ വെള്ളം ഒഴിക്കുന്നത് കൊണ്ട് അതിന്റെ കൊമ്പുകളും ചില്ലകളും ഇലകളും സംതൃപ്തി അടയുന്നു. ഉദരത്തിന് ആഹാരം നൽകുന്നതിനാൽ എന്താണ്? ശരീരത്തിലെ സർവ്വ ഇന്ദ്രിയങ്ങളും തൃപ്തിപ്പെടുന്നു. അതുപോലെ തന്നെ ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ ഏർപ്പെടുന്ന ഭക്തൻ ദേവന്മാരെയും സർവ്വ ജീവജാലങ്ങളെയും ആക്കുന്നു. അപ്പൊ ഇവിടെ ഒരു ഉപമ കൊടുത്തു പറഞ്ഞിരിക്കുകയാണ്. അതായത് നമ്മൾ കൃഷ്ണഭക്തി ചെയ്യുമ്പോൾ എന്താണ് അതിന്റെ ഗുണം എന്ന് പറഞ്ഞാല്, കൃഷ്ണഭക്തി ചെയ്യുമ്പോൾ ബാക്കി നമ്മളിപ്പോ ദേവന്മാരെ ആരാധിച്ചില്ലെങ്കിലും എല്ലാ ദേവന്മാരെ ആരാധിച്ചതിന്റെ ഫലം ഇവിടെ ഉണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ എല്ലാ ദേവന്മാരും സംതൃപ്തരാകും. കാരണം എന്താണ്? എല്ലാ ദേവന്മാരും ഭഗവാന്റെ ആരാണ്? പ്രതിനിധികളാണ്, ഭഗവാന്റെ ഓരോ അവയവങ്ങളാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, നമ്മുടെ ശരീരത്തിൽ പല അവയവങ്ങളും ഉണ്ട്. നമ്മൾ ഓരോ അവയവത്തിന്റെ കാര്യവും നമുക്ക് നോക്കി നടത്തേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ആഹാരം കഴിക്കുമ്പോൾ അത് ഉദരത്തിൽ ചെല്ലുമ്പോൾ എന്താണ്? എല്ലാ ശരീരത്തിലെ അവയവങ്ങളും പോഷിക്കപ്പെടുന്നത് പോലെ തന്നെ നമ്മൾ
ഭഗവാൻ ശ്രീകൃഷ്ണനെ ആരാധിക്കുമ്പോൾ എല്ലാ ദേവന്മാരും സന്തുഷ്ടരാകുന്നു. കാരണം അവരെല്ലാം ഭഗവാന്റെ ഓരോ അവയവങ്ങളെ പോലെയാണ്. കാരണം ഇപ്പൊ നമ്മൾ അത് ഉദാഹരണത്തിൽ എങ്ങനെയാണ്, ഇപ്പൊ നമ്മൾ ഒരു മരത്തില്, അതായത് വൃക്ഷത്തില് നമുക്ക് എന്താണ്, വേരുകളിലേക്കാണ് നമ്മൾ വെള്ളം ഒഴിക്കുക. നമ്മൾ ഓരോ ചില്ലകൾക്കും കൊമ്പുകൾക്കും ഇലകൾക്കും ഒന്നും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. വേരുകൾക്ക് ഒഴിക്കുമ്പോൾ തന്നെ സ്വാഭാവികമായും ആ വൃക്ഷത്തിന്റെ ചില്ലകളും കൊമ്പുകളും ഇലകളും എല്ലാം സംതൃപ്തി അടയുന്നു. അതേപോലെ തന്നെയാണ് ശ്രീകൃഷ്ണ ഭഗവാന് നമ്മൾ നേരിട്ട് ആരാധിക്കുമ്പോൾ എന്താ സംഭവിക്കുക, അവിടെ എല്ലാ ജീവജാലങ്ങളും, സർവ്വ ജീവജാലങ്ങളും ദേവന്മാർ പോലും എന്താണ്, സംതൃപ്തി അടയുന്നു, സംതൃപ്തരാകുന്നു. ഇപ്പൊ നമുക്ക് ഭാഗവതത്തിൽ ഇതിനെ കുറിച്ചൊരു ശ്ലോകം പറയുന്നുണ്ട്. അതായത് നമുക്ക് ഓരോ മനുഷ്യനും ഭൂമിയിൽ ജനിക്കുമ്പോൾ, എന്താണ്, നമുക്ക് പല ഋണങ്ങളുണ്ട്. അതായത് 5 തരത്തിലുള്ള നമുക്ക് കടപ്പാടുണ്ടായിരിക്കും ഓരോരുത്തരോടും. അത് എന്താ പറയാ, 5 രീതിയിലാണ് ആ കടപ്പാട്. അതായത് പിതൃഋണ, ഭൂതഋണ, ദേവഋണ, ഋഷിഋണ, മനുഷ്യഋണ എന്ന് പറയും. അതായത് പിതൃഋണ എന്ന് പറഞ്ഞാൽ നമുക്കൊരു കടമ ഉണ്ടായിരിക്കും, ഒരു കടമ ഉണ്ടായിരിക്കും എല്ലാവരോടും. എന്താണ് പിതൃക്കൾക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ജന്മം നൽകിയ പിതൃക്കൾക്ക് നമുക്കൊരു കടമുണ്ട്, അല്ല കടമുണ്ടായിരിക്കും. ആ കടം നമുക്ക് തീർക്കാൻ പറ്റില്ല, ഈ ജന്മത്തിൽ തീർക്കാൻ പറ്റില്ല. അപ്പൊ എന്താണ്, അവർക്ക് നമ്മൾ എപ്പോഴും, അവർ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് എന്താണ് വർഷത്തിലൊരിക്കൽ നമ്മൾ അവരെ ശ്രാദ്ധം ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോഴാണ് ആ പിതൃകടം നമുക്ക് തീർക്കാൻ പറ്റും. അതേപോലെ ഭൂതഋണ എന്ന് പറയുമ്പോൾ പ്രകൃതി, ഭൂത എന്ന് പറഞ്ഞാൽ പ്രകൃതി. പിന്നെ ഈ പ്രാണിവർഗ്ഗങ്ങൾ, അനിമൽസ് എന്ന് പറയില്ലേ നമ്മൾ, പ്രാണികളൊക്കെ. അപ്പൊ ഇവരോടും നമ്മൾ കടപ്പെട്ടിരിക്കും. അപ്പൊ അവർക്കൊക്കെ നമ്മൾ എന്താ ചെയ്യുക, എന്താ പറയുക, വൃക്ഷങ്ങളെ സംരക്ഷിക്കുക, അങ്ങനെയുള്ള, പിന്നെ സഹജീവികളോട് നമ്മൾ കരുണ കാണിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എന്താണ്, ആ ഭൂതരുണ നമ്മൾ തീർക്കാൻ പറ്റും. അതേപോലെ ദേവരുണ എന്ന് പറഞ്ഞാൽ ദേവന്മാർക്ക് നമ്മൾ കടപ്പെട്ടിരിക്കുകയാണ്. കാരണം അവർ സമയത്ത് വെയില്, മഴ, ഇങ്ങനെയുള്ള ആ കാര്യങ്ങളൊക്കെ, നമുക്ക് വെളിച്ചം, ഇതൊക്കെ എങ്ങനെയാണ് ഭഗവാന്റെ അധീനതയിലുള്ള ആ ദേവന്മാർ നമുക്ക് നൽകുന്ന കാര്യങ്ങളാണ്. അപ്പൊ ദേവന്മാർക്ക് നമ്മൾ കടപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അവർക്ക് നമ്മൾ എങ്ങനെ തീർക്കാൻ പറ്റും ആ കടം? അപ്പൊ ഇങ്ങനെയാണ് യജ്ഞത്തിലൂടെ, അവര് ആരാധനയിലൂടെ നമ്മൾ അത് തീർക്കാൻ പറ്റും എന്ന് പറയുന്നു. അതേപോലെ ഋഷിമാർ എങ്ങനെയാണ്, അവര് നമുക്ക് ഒരുപാട് എന്താ പറയാ, വേദങ്ങളും അതും ഇതും എല്ലാം തന്നിട്ടുള്ള ആൾക്കാർ, ശാസ്ത്രങ്ങൾ ഒരുപാട് തന്നിട്ടുണ്ട്, പുരാണങ്ങള്, ശാസ്ത്രങ്ങള്, വേദങ്ങളൊക്കെ തന്നിട്ടുള്ള ആൾക്കാർ. അപ്പൊ ഈ ഋഷികൾക്കും നമ്മൾ കടപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ അത് നമുക്ക് തീർക്കാൻ പറ്റില്ല. എങ്ങനെ തീർക്കും? നമ്മൾ വേദാധ്യയനത്തിലൂടെ, നമ്മൾ ആ ജ്ഞാനാർജനയിലൂടെ, നമുക്ക് ആ ശാസ്ത്രങ്ങളെ പഠിക്കുമ്പോൾ, നമ്മൾ മാത്രം വെക്കല്ല, മറ്റുള്ളവരിലേക്കും ആ ജ്ഞാനം നമ്മൾ പകർത്തി കൊടുക്കുമ്പോഴെന്താണ്, ആ കടം തീർക്കാണ് നമ്മൾ. പിന്നെ അതേപോലെ മനുഷ്യന്മാരോടും നമുക്ക് കടപ്പെട്ടിരിക്കും, പല ആൾക്കാരോട് നമ്മൾ കടപ്പെട്ടിരിക്കും. അപ്പോ ഇങ്ങനെ പിതൃഋണ, ഭൂതഋണ, പ്രകൃതി, ദേവഋണ, ഋഷിഋണ, ഇങ്ങനെ പല ഋണങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ നമുക്കൊന്നും തന്നെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യണ്ട. എപ്പോഴാണോ നമ്മൾ കൃഷ്ണഭക്തി ചെയ്യുന്നത്, അപ്പൊ അത് വേരിൽ വെള്ളം ഒഴിക്കുന്ന പോലെയാണ്. സകലതും അത് എന്താ പറയാ, ആ കാര്യങ്ങളൊക്കെ തന്നെ അത് നടന്നു പോകും. അതാണ് ഈ ഉപമയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഐശ്വര്യ ജ്ഞാനം, ഭൗതിക ലോകവുമായുള്ള കൃഷ്ണന്റെ അഭേദ ബന്ധം. ഇതെന്താണ്? കൃഷ്ണൻ തന്റെ ഭൗതിക ശക്തിയിലൂടെ പ്രപഞ്ചത്തെ മുഴുവൻ വ്യാപിക്കുകയും സൃഷ്ടിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു. കൃഷ്ണൻ പരമോന്നത സംവിധായകനാണെങ്കിലും ഭൗതിക ലോകം സ്വതന്ത്രമായി നീങ്ങുന്നു. അപ്പൊ ഇവിടെ എന്താ നമുക്കറിയാം, ഭഗവാനാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഇതെല്ലാം ആരാണ് സൃഷ്ടിച്ചിട്ടുള്ളത്? ഭഗവാനാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ ഭഗവാന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഭഗവാൻ സൃഷ്ടിക്കുന്നു, ഭഗവാൻ അതിനെ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നു, പിന്നെ ഭഗവാന് തോന്നുമ്പോൾ അതിനെ നശിപ്പിക്കുകയും ചെയ്യുന്നു. അത് ഭഗവാന്റെ ആവിർഭാവമായിക്കോട്ടെ, അതിന്റെ തിരോഭാവം എല്ലാം നടക്കുന്നത് എങ്ങനെ? ഭഗവാന്റെ അധീനതയിലാണ്. അതൊക്കെ പ്രകൃതി നടത്തുകയാണ്. അപ്പൊ കൃഷ്ണൻ പരമോന്നതമായ സംവിധായകനാണ്. ഇതെല്ലാം നോക്കി നടത്തുന്നത് ആരുടെ ഡയറക്ഷനിലാണ്? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ. എങ്കിലും എന്താണ്, ഭൗതിക ലോകം സ്വതന്ത്രമായി നീങ്ങുന്നു. കാരണം പക്ഷെ അതിന്റെ കൺട്രോൾ ആരുടെ കയ്യിലാണ്? ഭഗവാന്റെ കയ്യിൽ തന്നെ ആയിരിക്കും. അങ്ങനെ കൃഷ്ണൻ നിഷ്പക്ഷനും നിസ്സംഗനുമായും തുടരുന്നു. ഭഗവാൻ പക്ഷെ ഇതിൽ എന്താ പറയാ, നിഷ്പക്ഷനായിട്ട്, നിസ്സംഗം മീൻസ് നമ്മൾ പറയും നിസ്സംഗത എന്ന് പറയുമ്പോൾ വിരക്തിയോടെ. ഭഗവാൻ അതിൽ യാതൊരു അറ്റാച്ച്മെന്റും ഉണ്ടാവില്ല. ഭഗവാൻ സൃഷ്ടിച്ചുവെങ്കിലും ഭഗവാനോട് അത് യാതൊരു അറ്റാച്ച്മെന്റും ഇല്ലാതെ ഭഗവാൻ അങ്ങനെ തന്നെ തുടർന്ന് പോവുകയാണ്. മയാ തതമിദം സർവം ജഗത് അവ്യക്തമൂർത്തിന മത്സ്ഥാനി സർവഭൂതാനി ന ചാഹം തേഷു അവസ്ഥിതഃ. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇതെങ്ങനെ ഉദാഹരണത്തിലൂടെ നമുക്കിപ്പോ മനസ്സിലാക്കാന്ന് പറഞ്ഞാല്, ഇപ്പൊ നമ്മൾ ഒരു മൺകലം അല്ലെങ്കിൽ മൺപാത്രം നമ്മൾ എടുക്കുമ്പോൾ അത് എന്തുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്? മണ്ണുകൊണ്ട്, അല്ലെ? അപ്പൊ ആ മൺകലത്തിൽ എന്തുണ്ട് എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് എന്ത് പറയാം? മണ്ണുണ്ട്, അല്ലെ? മൺകലത്തിൽ എന്തുണ്ട്? മണ്ണുണ്ട്. പക്ഷെ എന്നാൽ മണ്ണില് മൺകലമുണ്ടോ?
ഇല്ല. അതുപോലെയാണ് ഇപ്പൊ ഭഗവാൻ എല്ലാം സൃഷ്ടിച്ചു. ഭഗവാൻ പറയാണ് അവ്യക്തമായ രൂപത്തിൽ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു ഭഗവാൻ നിൽക്കുന്നു. നമുക്ക് നമ്മുടെ ഈ ഭൗതികമായ നേത്രങ്ങൾ കൊണ്ടും ഭഗവാനെ ദർശിക്കാൻ കഴിയില്ല. പക്ഷെ അവ്യക്ത രീതിയിൽ ഭഗവാൻ വ്യാപിച്ചിരിക്കുകയാണ്. സർവഭൂതങ്ങളും ഭഗവാനിലാണ്. അതായത് എന്താണ്, ഇപ്പൊ മണ്ണില് എന്താ പറയാ, മൺകലത്തിൽ മണ്ണുണ്ട് എന്ന് പറയുന്ന പോലെ സർവഭൂതങ്ങളും ഭഗവാനിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ മണ്ണില് മൺകലമില്ല. അതേപോലെയാണ് നമ്മൾ ഇത് മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണ് ഇത് ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഒരു രാജാവ് തന്റെ, ഇനിയൊരു ഉദാഹരണം, ഒരു രാജാവ് തന്റെ പ്രഭാവത്തിന്റെ ആവിഷ്കാരമായ ഭരണക്കൂട്ടത്തിന്റെ തലവനാണ്. അതിലെ വിവിധ വകുപ്പുകൾ രാജാവിന്റെ ശക്തി പ്രഭാവങ്ങൾ തന്നെയാണ്. എല്ലാ വകുപ്പുകളും രാജാവിന്റെ അധികാരത്തിൽ നിലകൊള്ളുന്നു. എങ്കിലും ഓരോ വിഭാഗത്തെയും അദ്ദേഹം സ്വയം കൈകാര്യം ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൂടാ. അതാണ് ഇപ്പോ ഒരു രാജാവ് ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒരുപാട് വകുപ്പുകളുണ്ട് അല്ലെ, ഡിപ്പാർട്ട്മെന്റ്സ്, പല പല ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ടാവും രാജാവിന്. എന്നും പറഞ്ഞ രാജാവ് തന്നെ എല്ലാ വിഭാഗത്തെയും അദ്ദേഹം തന്നെ സ്വയം കൈകാര്യം ചെയ്യണമെന്നൊന്നുമില്ല. കാരണം അദ്ദേഹത്തിന് ഒരുപാട് ആൾക്കാരുണ്ട്. ഓരോ ഡിപ്പാർട്ട്മെന്റിനും അല്ലെങ്കിൽ ഓരോ വകുപ്പിനും ഓരോ ആൾക്കാരുണ്ടായിരിക്കും അതൊക്കെ നോക്കി നടത്താൻ അല്ലെ. രാജാവിന്റെ ആ ഇരിക്കുന്ന സ്ഥാനത്തിൽ രാജാവ് ഇരിക്കുന്നുണ്ടാവും അല്ലെ. ആ തലവനാണ് എന്ന് പറഞ്ഞ് രാജാവിന് എല്ലായിടത്തും പോകണം, എല്ലായിടത്തും പോയി എല്ലാ വകുപ്പുകളിൽ രാജാവ് തന്നെ നോക്കി നടത്തണം എന്നൊന്നുമില്ല. അതേപോലെ തന്നെ ഭഗവാനും ഭഗവാന്റെ ഗോലോകധാമത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഭഗവാൻ എന്ത് ചെയ്യുന്നു, ഓരോ നമ്മൾ പറഞ്ഞില്ലേ വകുപ്പുകൾ, സൂര്യ, ചന്ദ്ര, വരുണൻ, അഗ്നി, വായു എന്നിങ്ങനെ ഓരോ വകുപ്പുകൾ ഓരോരുത്തർക്കും കൊടുത്ത് ഭഗവാൻ എന്താണ്, ഭഗവാൻ ആ ഗോലോകധാമത്തില് ആ ലീലകൾ, എന്താ പറയാ, ലീലകൾ ഇങ്ങനെ നടത്തിക്കൊണ്ട് ഭഗവാൻ ആ ധാമത്തിൽ സ്ഥിതി ചെയ്യുന്നു. പക്ഷെ ഓരോ വിഭാഗങ്ങളും പക്ഷെ ഭഗവാന്റെ അധീനതയിൽ തന്നെ ഇതൊക്കെ നടക്കുന്നത് എന്നും പറഞ്ഞ് ഭഗവാൻ ഇറങ്ങി വരുന്ന ഇതെല്ലാം നോക്കി നടത്തേണ്ട ആവശ്യമില്ല. ഗോചരങ്ങളായ ആവിർഭാവങ്ങൾ, അവ ഭൗതിക ലോകത്തിൽ ഉള്ളവയും ആയാലും ശരി, അത് ഭൗതിക ലോകത്തിലുള്ളതായാലും ശരി, ആധ്യാത്മിക ലോകത്തിൽ പെട്ടവയായാലും ശരി, ഭഗവത് ശക്തിയിൽ അധിഷ്ഠിതങ്ങളാണ്. അത് ഭൗതികമായിട്ടുള്ളതായാലും ആധ്യാത്മികമായിട്ടുള്ളതായാലും അതെന്താണ്, അത് ഭഗവത് ശക്തിയിൽ അധിഷ്ഠിതങ്ങളാണ്. അവിടുത്തെ വിവിധ ശക്തികളുടെ സങ്കലനത്താലാണ് സൃഷ്ടി സംഭവിക്കുന്നത്. അതായത് ആ ഉത്കൃഷ്ട ശക്തിയായ ഭഗവാന്റെ ജീവാത്മാക്കളും ഭഗവാന്റെ അധമ ശക്തിയായ ഭൗതിക പ്രപഞ്ചത്തിന്റെയും സങ്കലനത്തിലാണ് ഈ സൃഷ്ടി സംഭവിക്കുന്നത്. ഈ സൃഷ്ടി ഇപ്പൊ നമ്മൾ പറയുമ്പോൾ നമ്മൾ പറഞ്ഞു ജഡവസ്തുക്കൾക്ക് അതിൻ്റെതായ യാതൊരു പ്രവൃത്തി ഇല്ല. അതിന് പ്രവർത്തനശീലമാകണമെങ്കിൽ അവിടെ എന്ത് വേണം, ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയായ ജീവസത്തകൾ ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ഈ ജഡ പദാർത്ഥങ്ങൾക്ക് വിലയുള്ളൂ, എങ്കിലേ അത് പ്രവർത്തനശീലമാകുന്നുള്ളൂ. അപ്പൊ അതാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ നമുക്കിത് കണ്ണിലേക്ക് അല്ലെ, അതായത് ഗോചരങ്ങളായിട്ട് കാണുന്നതായിക്കോട്ടെ, ഇനിയിപ്പൊ കാണാത്തതായാലും എല്ലാം എന്താണ്, ഭഗവാന്റെ ആ ഭഗവത് ശക്തിയിൽ അധിഷ്ഠിതങ്ങളാണ്. ഇതൊക്കെ എല്ലാം ഭഗവത് ശക്തിയിലാണ് ഇതൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ആ ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയും പിന്നെന്താണ് അധമ ശക്തിയും ആയ ആ രണ്ടിന്റെയും സങ്കലനത്താലാണ് ഈ സൃഷ്ടി സംഭവിക്കുന്നതെന്ന് ഭഗവാൻ പറയാണ്. നമസ്താനി ഭൂതാനി പശ്യമേ യോഗമൈശ്വരം ഭൂതഭൃന്ന ച ഭൂതസ്ഥോ മമാത്മാ ഭൂതഭാവനഃ. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ ഒന്നും സ്ഥിതി ചെയ്യുന്നുമില്ല, എന്റെ യോഗപ്രഭാവം നോക്കൂ. ഭഗവാൻ പറയുന്നു സൃഷ്ടിജാലങ്ങളൊന്നും തന്നെ ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നില്ല. നമ്മളിപ്പോ നേരത്തെ ഉദാഹരണം മനസ്സിലാക്കിയ പോലെ അതാണ് ഭഗവാൻ പറയുന്നത്. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയും ആണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല. നമുക്കറിയാം ഭഗവാൻ സൃഷ്ടിയാണ്. നമുക്ക് അടുത്ത അധ്യായത്തിലും മനസ്സിലാക്കാൻ പറ്റും, ഈ കാണുന്ന ഭൗതികമായാലും ആധ്യാത്മികമായാലും എല്ലാത്തിന്റെ ഉറവിടം സ്രോതസ് ഭഗവാൻ തന്നെയാണ്. പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഭഗവാൻ ഒരു അംശമല്ല എന്ന് പറയാണ് ഇവിടെ. കാരണം നമ്മൾ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഭഗവാനും ഈ കാണുന്ന ഭൗതിക പ്രപഞ്ചത്തിന്റെ അല്ലെങ്കിൽ എപ്പോഴും മാറിക്കൊണ്ട് ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശമാണ് ഭഗവാൻ എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. ഭഗവാൻ ഇവിടെ ഭൂമിയിൽ അവതരിക്കുന്നു. ഭഗവാൻ എങ്ങനെ അവതരിക്കും, നമുക്കത് മനസ്സിലാക്കും. 4-ാമത്തെ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കി ഭഗവാൻ സ്വമായയ, അതായത് ആത്മമായയ, ഭഗവാന്റെ അന്തരംഗ ശക്തിയിലൂടെയാണ് ഭഗവാൻ അവതരിക്കുന്നത്. അല്ലാതെ ഭഗവാൻ ഇവിടുത്തെ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവ സ്ഥാനം. അത് നമ്മൾ മനസ്സിലാക്കണം. ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ അംശമല്ല ഭഗവാൻ, പക്ഷെ ഭഗവാൻ എന്താണ്, ഇതിന്റെ എല്ലാം ഉത്ഭവസ്ഥാനമാണ്, ഉറവിടമാണ് ഭഗവാൻ എന്ന് നമുക്ക് മനസ്സിലാക്കണം. ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് വ്യത്യസ്തനാണ് കൃഷ്ണൻ. ഭഗവാൻ എന്താണ്, ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് വ്യത്യസ്തനാണ്, എങ്കിലും എല്ലാറ്റിനും ആശ്രയസ്ഥനുമാണ്.
അപ്പൊ നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചത്തിന് തനിയെ നിലനിൽപ്പില്ല. അതിനെന്താണ് ഭഗവാന്റെ ഇച്ഛയനുസരിച്ച് അത് പ്രവർത്തിക്കണമെങ്കിൽ അതിനൊരു മേൽനോട്ടത്തിന് ആരുള്ളത്? ദുർഗാദേവി, ഭഗവാന്റെ ബഹിരംഗ ശക്തിയായ മായാദേവി, മഹാമായ എന്ന് നമ്മൾ പറയും. ഭഗവാന്റെ അന്തരംഗ ശക്തിയെ യോഗമായ എന്ന് പറയും, ഭഗവാന്റെ ബഹിരംഗ ശക്തിയെ നമ്മൾ മഹാമായ എന്ന് പറയും. ആ മഹാമായ ആരാണ്? ദുർഗാദേവി. ദുർഗാദേവിയുടെ ഡ്യൂട്ടി എന്താണ്? ഈ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ മേൽനോട്ടം. ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ മേൽനോട്ടം ആരാ നോക്കുന്നത്? ബഹിരംഗ ശക്തിയായ മായാദേവി അല്ലെങ്കിൽ ദുർഗാദേവി, അതാണ് ചെയ്യുന്നത്. അപ്പോ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് ഭഗവാൻ വ്യത്യസ്തനാണ് കൃഷ്ണൻ, എങ്കിലും എല്ലാറ്റിനും ആശ്രയസ്ഥനുമാണ്. കാരണം ആ ഭൗതിക പ്രപഞ്ചം ആരെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്? ഭഗവാനെ തന്നെയാണ്. ഇതിനെയാണ് ഇവിടെ ഐശ്വരമായ യോഗം ഭഗവാൻ അതുകൊണ്ടാണ് പറയുന്നത്, എന്റെ പശ്യമേ യോഗം ഐശ്വരം. അതായത് എന്റെ ഐശ്വരമായ ഈ യോഗം ഒന്ന് നോക്കൂ, അഥവാ ഭഗവാന്റെ യോഗശക്തി എന്ന് വിവരിക്കുന്നത്. ഭഗവാന്റെ യോഗശക്തി, കാരണം ആ യോഗശക്തി കൊണ്ട് തന്നെ ഈ ഭൗതിക പ്രപഞ്ചം സൃഷ്ടിയായിട്ടുള്ളത്. പക്ഷേ ഇതിനെ ആശ്രയം ആരാ നൽകുന്നത്? ഭഗവാൻ തന്നെയാകുന്നു. എങ്കിൽ ഭഗവാൻ ഇതിന്റെ ഒരു അംശമല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. യഥാകാശസ്ഥിതോ നിത്യം വായുഃ സർവത്ര ഗോമഹാൻ തഥാ സർവാണി ഭൂതാനി മത്സ്ഥാനി ഉപധാരയ. ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. ഇപ്പോ നമുക്കറിയാം, കാറ്റ്, വായു എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആകാശത്തിൽ. പക്ഷെ അത് കാറ്റ് ആകാശത്തിൽ തന്നെ സ്ഥിതി ചെയ്തുകൊണ്ട് കാറ്റ് എന്ത് ചെയ്യുന്നു? സർവ്വതിനെയും ചലിപ്പിക്കുന്നു. ആ കാറ്റ് സർവ്വതിനെയും ചലിപ്പിക്കുന്നു. അതേപോലെ ഭഗവാൻ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഭഗവാന്റെ ധാമമായ ഗോലോക വൃന്ദാവനത്തിൽ ഇരുന്നു കൊണ്ട് എല്ലാത്തിനെയും ഭഗവാൻ ചലിപ്പിക്കുന്നു. ഈ കാണുന്ന ഭൗതിക പ്രപഞ്ചമായിക്കോട്ടെ, ജീവസത്തകളായിക്കോട്ടെ, സർവ്വതും ചലിക്കുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ ആ ശക്തി മൂലമാണ്. അതുപോലെ കാറ്റും ഭഗവാന്റെ മഹത്തായ ഒരു ആവിർഭാവമാണ്. പക്ഷെ അത് സ്ഥിതി ചെയ്യുന്നത് ആകാശത്തിൽ. പക്ഷെ എന്തിരുന്നാൽ ആകാശത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ അത് മറ്റെല്ലാ സംഭവത്തെയും അത് ചലിപ്പിക്കുന്നത് പോലെ ഭഗവാന്റെ ധാമത്തിൽ ഇരുന്നു കൊണ്ട് അവിടെ സ്ഥിതി ചെയ്തുകൊണ്ട് എല്ലാത്തിനെയും ചലിപ്പിക്കുകയാണ്. അതുപോലെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. എല്ലാ സൃഷ്ടികളും എവിടെയാണ് വിശ്രമിക്കുന്നത്? ഭഗവാനിൽ തന്നെയാണ് വിശ്രമിക്കുന്നത് എന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. വായുവിന്റെ ചലനം സർവ്വ പദാർത്ഥങ്ങളുടെയും ചലനത്തിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. നമുക്കറിയാം അല്ലെ, വായു എന്താണ്? നമുക്ക് വായു ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് എല്ലാത്തിനെയും ചലിപ്പിക്കാനുള്ള ഒരു കഴിവ് വായുവിനുണ്ട്. അതാണ് സ്വാധീനം ചെലുത്തുന്നുണ്ട്. അത്രയും മഹത്തരമായ ആവിർഭാവമാണ് ഏത്? ഭഗവാന്റെ ഈ വായു, കാറ്റ് എന്ന് പറയുന്നത്. എങ്കിലും അത് ആകാശത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിനപ്പുറം കടക്കുന്നില്ല. അപ്പൊ എന്താണ്? അത് സ്ഥാനാന്തരം ചെയ്യുന്നില്ല. അത് എവിടെയാണോ നിൽക്കുന്നത്, അത് എവിടെയാണോ സ്ഥിതി ചെയ്യുന്നത്, അവിടെ തന്നെ നിന്നുകൊണ്ട് തന്നെ സർവ്വതും ചലിപ്പിക്കാനുള്ള ഒരു കഴിവ് കാറ്റിനുണ്ട്. അതുപോലെ തന്നെ വിസ്മയാവഹമായ ഈ പ്രത്യക്ഷ പ്രപഞ്ചം, വിസ്മയ എന്ന് പറഞ്ഞാൽ അത്ഭുതകരമായ, വിസ്മയാവഹമായ ഈ പ്രത്യക്ഷ പ്രപഞ്ചം പരമമായ ഭഗവത് ഇച്ഛയാൽ നിലനിൽക്കുന്നു. അപ്പൊ നമ്മൾ ഇതെന്താണ്? ഈ പ്രത്യക്ഷ പ്രപഞ്ചം എങ്ങനെയാണ് നിലനിൽക്കുന്നത്? ഭഗവാന്റെ ഇച്ഛയിലാണ്. ഇപ്പൊ നമുക്കറിയാം, അന്തരീക്ഷത്തില് ഗ്രഹവ്യൂഹങ്ങൾ ചലിക്കുന്നുണ്ട് അല്ലെ, ഒഴുകി നടക്കുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത്? ആ അന്തരീക്ഷത്തിലുള്ള ആ ഗ്രഹവ്യൂഹങ്ങളൊക്കെ അതിൻ്റെതായ സ്ഥാനത്ത് നിലകൊള്ളണമെങ്കിൽ അവിടെ എന്താണ്? ഭഗവാന്റെ ശക്തി മൂലമാണ്. എല്ലാം അതിനെ ആശ്രയിക്കുന്നു, ഭഗവാനെ തന്നെ. എല്ലാം അതിനെന്ന് പറയുമ്പോൾ എന്താണ്? ഭഗവത് ശക്തിയെ ആശ്രയിക്കുന്നു. ഭഗവാന്റെ ഹിതമനുസരിച്ചല്ലാതെ ഒരു പുൽക്കൊടി പോലും ഇളകുന്നില്ല. നമ്മൾ നേരത്തെ മനസ്സിലാക്കിയില്ലേ? ഭഗവാൻ പറയുന്നു, ഭഗവാന്റെ ഇച്ഛയില്ലാതെ ഒരു പുൽക്കൊടി പോലും ഇളകാൻ കഴിയില്ല. അതാണ് നമ്മൾ പറഞ്ഞത്, തേന ഇച്ഛവിന തൃണമപി ന ചലതി എന്ന് നമ്മൾ പറയും. തേന ഇച്ഛവിന പറഞ്ഞ കൃഷ്ണന്റെ ഇച്ഛയില്ലാതെ തൃണമപി പുൽക്കൊടി പോലും ന ചലതി അനങ്ങുന്നില്ല. അതാണ് പറയുന്നത്. അപ്പൊ എല്ലാം ഭഗവാന്റെ അധീനതയിലാണ്. സർവഭൂതാനി കൗന്തേയ പ്രകൃതിം യാന്തി മാമികാം കൽപക്ഷയേ പുനഃസ്ഥാനി കൽപാദോ വിസൃജാമ്യഹം. കുന്തിപുത്ര, ഓരോ കൽപ്പത്തിന്റെയും അവസാനത്തിൽ ഈ ഭൗതിക ആവിർഭാവങ്ങളെല്ലാം എന്നിൽ പ്രവേശിക്കുന്നു. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ ഞാൻ അവയെ വീണ്ടും എന്റെ ശക്തിയാൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ കൽപ്പം എന്ന് മനസ്സിലാക്കിയില്ലേ? കൽപ്പം എന്ന് പറഞ്ഞ ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തെ നമ്മൾ കൽപ്പം എന്ന് വിളിക്കുന്നു. നമ്മൾ നേരത്തെ അധ്യായത്തിൽ മനസ്സിലാക്കി. അപ്പൊ അവിടെ കൽപ്പം എന്ന് പറയുമ്പോൾ എന്താണ്? ബ്രഹ്മാവിന്റെ ഒരു പകലാകണമെങ്കിൽ ആ 4 ചതുർയുഗങ്ങൾ,
ഏതാണ് സത്യയുഗ, ത്രേത, ദ്വാപര, കലിയുഗ. ഈ 4 യുഗങ്ങൾ 1000 തവണ ആവർത്തിച്ചു കഴിഞ്ഞാൽ എന്താണ് അത് ഒരു ബ്രഹ്മാവിന്റെ ഒരു പകലാണ്. അങ്ങനെ അതാണ് പറയുന്നത്, ഓരോ കൽപ്പത്തിന്റെയും അവസാനത്തിൽ എന്ത് നടക്കും? പ്രളയം നടക്കും അല്ലെ. ആ പ്രളയം സംഭവിക്കുമ്പോൾ ഭഗവാൻ എന്താ പറയുന്നത്? ഭൗതിക ആവിർഭാവങ്ങൾ എന്തെല്ലാം ഉണ്ടായോ അത് എന്നിൽ പ്രവേശിക്കുന്നു. ഭഗവാന്റെ ആ ഗർഭോദകശായി വിഷ്ണുവിന്റെ ഉള്ളിലേക്ക് എല്ലാം ചെല്ലുന്നു, എല്ലാം അതിന്റെ ഉള്ളിലേക്ക് പോകുന്നു. കാരണം അങ്ങനെയാണ്. പിന്നെ എന്താണ്, അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ എന്താണ്, വീണ്ടും ഭഗവാൻ അതിനെ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അപ്പോ ഭഗവാന്റെ ഇഷ്ടത്തിലാണ് ഇതെല്ലാം നടക്കുന്നത്. സൃഷ്ടിയാവട്ടെ, പ്രളയമാവട്ടെ, അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതാവട്ടെ, ഇതൊക്കെ ഭഗവാന്റെ ഇച്ഛയിലാണ് നടക്കുന്നതെന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ പ്രളയം നടക്കുമ്പോഴും സൃഷ്ടി നടക്കുമ്പോഴും എല്ലാം ഭഗവാന്റെ ഇച്ഛാശക്തിയിലാണ് ഇതൊക്കെ നടക്കുന്നത്. പ്രകൃതിം സ്വാമവഷ്ടഭ്യ വിസൃജാമി പുനഃ പുനഃ ഭൂതഗ്രാമമിമം കൃത്സ്നം അവശം പ്രകൃതിർവശാത്. പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. നമ്മൾ പറഞ്ഞില്ല, ഇപ്പൊ പ്രപഞ്ചം പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. അതാ പറഞ്ഞെ, സൃഷ്ടിയും നടക്കും, പ്രളയവും നടക്കും. അപ്പൊ ഈ ചതുർയുഗങ്ങൾ, ഓരോ യുഗങ്ങളും എന്താണ്, 4 യുഗങ്ങളും 1000 തവണ ആവുമ്പോഴാണ് ബ്രഹ്മാവിന്റെ ഒരു പകലാകുന്നത്. അതേപോലെ 4 യുഗങ്ങളും 1000 തവണ ആവർത്തിക്കുമ്പോൾ ബ്രഹ്മാവിന്റെ ഒരു രാത്രിയും ആകുന്നു. അപ്പോൾ ബ്രഹ്മാവിന് ആയുസ് 100 വർഷമാണ്. ബ്രഹ്മാവിന്റെ ആയുസ് എത്ര? 100 വർഷമാണ്. അങ്ങനെയാണ് ഓരോ ദിവസം ബ്രഹ്മാവിന്റെ പോകുന്നത്. അപ്പോ ഒരു 4 യുഗങ്ങൾ 1000 വട്ടം ആവർത്തിക്കുമ്പോൾ പകലായി, 4 ചതുർയുഗങ്ങൾ 1000 തവണ ആവർത്തിക്കുമ്പോൾ ഒരു രാത്രിയായി ബ്രഹ്മാവിന്റെ. അങ്ങനത്തെ 100 ദിവസമാണ് ബ്രഹ്മാവിന്റെ ആയസ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്നു, പ്രപഞ്ചമെല്ലാം എങ്ങനെയാണ്? ഭഗവാന്റെ അധീനതയിലാണ്. അത് ഭഗവാന്റെ ഇഷ്ടത്തിനനുസരിച്ച് ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നു. ആവിർഭവിക്കുക എന്ന് പറഞ്ഞാൽ സൃഷ്ടിക്കപ്പെടാം, തിരോഭവിക്കുക എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെടാം. എന്താ പറയാ, ഭഗവാൻ അതിനെ പ്രളയത്തിലൂടെ അതിനെ സംഹരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് പറയുന്നത്, സൃഷ്ടി ഉണ്ടാകുന്നു, സൃഷ്ടി ഇല്ലാതാകുന്നു. അതൊക്കെ ഭഗവാന്റെ ഇച്ഛയനുസരിച്ചാണ്. അപ്പൊ നമ്മൾ 3 വിഷ്ണു രൂപങ്ങളെ കുറിച്ച് നമ്മൾ എപ്പോഴും മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലെ. അതെന്താ പറയുന്നത്? കാരണ സമുദ്രത്തിൽ കിടക്കുന്ന ഭഗവാന്റെ ആദിപുരുഷ അവതാരമായ മഹാവിഷ്ണുവിന്റെ ഉച്ഛ്വാസങ്ങളിൽ നിന്നാണ് എണ്ണമറ്റ പ്രപഞ്ചങ്ങൾ ഉളവാകുന്നത്. നമുക്കറിയാം അല്ലെ. ആരാണ് ആദി വിഷ്ണു? മഹാവിഷ്ണു. കാരണോദകശായി വിഷ്ണു, അതിനെയാണ് നമ്മൾ മഹാവിഷ്ണു എന്ന് വിളിക്കുന്നത്. അപ്പൊ ആ വിഷ്ണുവിന്റെ ആ ഉച്ഛ്വാസങ്ങളിൽ നിന്നാണ് എണ്ണമറ്റ പ്രപഞ്ചങ്ങൾ ഉളവാകുന്നത്. അപ്പൊ ആ വിഷ്ണുവിന്റെ ഡ്യൂട്ടി അത്രമാത്രം. എന്താണ്? എണ്ണമറ്റ പ്രപഞ്ചങ്ങളെ സൃഷ്ടിക്കുക എന്നുള്ളത്. പിന്നീട് രണ്ടാമത്തെ വിഷ്ണു ആരാണ്? ഗർഭോദകശായി വിഷ്ണു. ആ വിഷ്ണു എന്താ ചെയ്യുന്നത്? ഈ ആദ്യത്തെ വിഷ്ണു സൃഷ്ടിച്ച ഓരോ പ്രപഞ്ചത്തിന്റെ ഉൾപൂവാണ്. ആ ഉൾപൂകിക്കൊണ്ട് എന്ത് ചെയ്യും? ഓരോ പ്രപഞ്ചത്തിലും ഗർഭോദകശായി വിഷ്ണുവിന്റെ രൂപത്തിൽ ആരാണ് പോകുന്നത്? ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ വീണ്ടും പ്രവേശിക്കുന്നു, എല്ലാ പ്രപഞ്ചങ്ങളുടെ ഉള്ളിലേക്ക് പോകാണ്. പോയിട്ട് എന്താ ചെയ്യുന്നേ? അങ്ങനെയാണ് ഓരോ പ്രപഞ്ചവും സൃഷ്ടിക്കപ്പെടുന്നത്. അതായത് അവിടെ വൈവിധ്യങ്ങളെ സൃഷ്ടിക്കാണ്. ഇത് എന്താ പറയാ, ആദ്യത്തെ വിഷ്ണു പ്രപഞ്ചങ്ങളെ സൃഷ്ടിക്കുന്നു, ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിക്കുന്നു. രണ്ടാമത്തെ വിഷ്ണു ആ ബ്രഹ്മാണ്ടങ്ങളുടെ ഉള്ളിലേക്ക് പോയി അവിടെ 14 ലോകങ്ങൾ നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാന്റെ ആ ഒരു എന്താണ്, ആ ഒരു താമരത്തണ്ടിൽ മുകളിൽ ഇരിക്കുന്ന ആ ബ്രഹ്മാവിനെ നമ്മൾ കണ്ടു അല്ലെ. ഇതൊക്കെ എന്താ സംഭവിക്കുന്നത്? ഈ ഗർഭോദകശായി വിഷ്ണുവാണ് അവിടെ ജീവജാലങ്ങളെ സൃഷ്ടിക്കുന്നത്, വൈവിധ്യങ്ങളെ സൃഷ്ടിക്കുന്നത്. അങ്ങനെ അത് ഭഗവാൻ തന്നെ ചെയ്യുന്നത് ഈ രൂപത്തിലൂടെ. പിന്നെ എന്താണ്? ക്ഷീരോദകശായി വിഷ്ണു, മൂന്നാമത്തെ വിഷ്ണു. ക്ഷീരോദകശായി വിഷ്ണു എന്താണ്? അതെന്താണ്? ഭഗവാൻ സ്വയം ആവിർഭവിക്കുന്നു. അതേ ആ രൂപത്തിൽ ഭഗവാൻ വീണ്ടും എന്താണ്? സ്വയം ആവിർഭവിക്കുന്നു. എന്ത് ചെയ്യുന്നു? ആ വിഷ്ണുവാകട്ടെ എന്താ പറയാ, ഏതൊരു അണുവിലും അന്തഃപ്രവിഷ്ടനാകുന്നുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, സർവ ചരാചരങ്ങളിലൂടെയും, അതായത് ചലിക്കുന്നതും ചലിക്കാത്തതുമായ എല്ലാത്തിലും ആരാണ്? ക്ഷീരോദകസായി വിഷ്ണു. അതാണ് എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ട് ചതുർഭുജാധാരിയായിട്ട് ശംഖ് ചക്ര ഗദാ പദ്മമായിട്ട് നിൽക്കുന്ന ആ വിഷ്ണു ആണ് എന്താണ്? ക്ഷീരോദകശായി വിഷ്ണു. അങ്ങനെയാണ് 3 വിഷ്ണുക്കളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലെ. നച്ച മാം താനി കർമാണി നിബധ്നന്തി ധനഞ്ജയ ഉദാസീനവദാസീനം അസക്തം തേഷു കർമ്മസു ധനഞ്ജയ. ഈ കർമ്മങ്ങൾ ഒന്നും തന്നെ എന്നെ ബന്ധിക്കാൻ
കഴിയില്ല. അപ്പൊ ഭഗവാൻ പറയണു, ഏതൊക്കെ ഇപ്പൊ ഭഗവാൻ സൃഷ്ടിച്ചു, എല്ലാം സൃഷ്ടികർത്താവ് ആരാണ്? ഭഗവാൻ. അപ്പൊ എല്ലാത്തിനും ഉറവിടം, ഉത്ഭവസ്ഥാനം ഭഗവാൻ തന്നെയാണ്. എല്ലാം സൃഷ്ടിച്ചു എന്നും പറഞ്ഞ് ഭഗവാൻ അതിന്റെ അധീനതയിലല്ല, ഭഗവാൻ അതിന്റെ അധിപനായിരിക്കും. എന്നും എന്നും ഭഗവാൻ അതിന്റെ അധിപൻ തന്നെയാണ്. അപ്പൊ ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ ഈ എന്താ പറയാ, പ്രപഞ്ചത്തിന്റെ ഒരു തരത്തിലുള്ള ഒരു സൃഷ്ടിക്കും എന്താണ് ഭഗവാനെ ബന്ധിക്കാൻ കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഭഗവാൻ എന്താണ് എല്ലാം സൃഷ്ടിച്ചു. പക്ഷെ ഏതൊരു പ്രവർത്തനത്തിലും ഭഗവാൻ എന്താണ് ഉദാസീനൻ എന്ന പോലെ സ്ഥിതി ചെയ്യുകയാണ്. ഉദാസീനൻ എന്ന പോലെ, അതായത് യാതൊരു ബന്ധവും ഇല്ലാത്ത പോലെ ഭഗവാന്റെ ഈ ധാമത്തിൽ സ്ഥിതി ചെയ്യുന്നു. എന്നാൽ എല്ലാവട്ടും ഭഗവാൻ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. പക്ഷെ ഭഗവാൻ ഇതിലൊന്നും ഇടപെടുന്നില്ല. ഭഗവാൻ സ്വതന്ത്രനായിട്ട് ഇരിക്കുകയാണ്. ഭഗവാൻ ഈ ഭൗതിക പ്രവർത്തനങ്ങളൊന്നും തന്നെ ഭഗവാനെ ബന്ധിപ്പിക്കാൻ കഴിയില്ല. ഭഗവാൻ അതിന്റെ എല്ലാം അധിപനായിരിക്കും. ഇപ്പൊ ഇതെങ്ങനെ ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാന്ന് പറഞ്ഞാല്, ഒരു ന്യായസ്ഥനായ ഒരു ഹൈക്കോടതി ജഡ്ജി, ആ ജഡ്ജിയുടെ കൽപ്പന പ്രകാരം എന്ത് ചെയ്യും? പലതും സംഭവിക്കുന്നു അല്ലെ. ഒരാളെ തൂക്കിക്കൊല്ലാം, ഒരാളെ എന്താ പറയാ, തൂക്കിക്കൊല്ലാം, തടവിലാക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം അല്ലെ ഒരു ജഡ്ജിക്ക്. അതേപോലെ എങ്കിലും ജഡ്ജി എന്ത് ചെയ്യും? ഇതിലെല്ലാം ഉദാസീനനാണ്. ഇപ്പൊ ജഡ്ജി ഒരാളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു, അല്ലെങ്കിൽ ഒരാളെ തടവിലാക്കി ജീവപര്യന്തം കൊടുത്തു എന്നും പറഞ്ഞു, ജഡ്ജിക്ക് അതിലൊന്നും തന്നെ ഒരു ഇതുണ്ടാവില്ല അല്ലെ, ലാഭനഷ്ടമോ ഒന്നും തന്നെ ഉണ്ടാവില്ല. കാരണം ജഡ്ജിയുടെ കർത്തവ്യം നിർവഹിക്കുകയാണ് അവിടെ ജഡ്ജിക്ക് ഒന്നും തന്നെ ഇല്ല ഇതിൽ നിന്നും. അപ്പൊ അത് ജഡ്ജി എങ്ങനെയായിരിക്കും? ഇതിലൊക്കെ ജഡ്ജി ഉദാസീനനായിരിക്കും. അതേപോലെ ഭഗവാനും സൃഷ്ടിക്കുന്നു, അതിനെ സംഹരിക്കുന്നു. ഭഗവാൻ ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഏതൊരു കർമ്മവും സൃഷ്ടിയുടെ ഒരു പ്രവർത്തനവും തന്നെ ഭഗവാനെ ബന്ധിക്കുന്നില്ല. ഭഗവാൻ അതിലെല്ലാം ഉദാസീനൻ എന്ന പോലെ ഇരിക്കും. ലാഭനഷ്ടങ്ങളൊന്നും തന്നെ ഈ ജഡ്ജിയെ എങ്ങനെ ബാധിക്കുന്നില്ല, അതേപോലെ തന്നെ ഭഗവാൻ ഇതിന്റെ ലാഭമോ നഷ്ടമോ ഒന്നും ഭഗവാനില്ല. ഭഗവാൻ അത് നമുക്ക് വേണ്ടി എല്ലാം ഭഗവാൻ ഭൗതിക പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു തരുന്നു എന്ന് മാത്രം. അതേ വിധം അത്രേ ഭഗവാന്റെ സ്ഥിതിയും. ഭഗവാനും അതുപോലെ തന്നെയാണ്. പക്ഷെ ഏതൊരു കർമ്മ മേഖലയിലും അദ്ദേഹത്തിന്റെ കൈ എത്തുന്നുണ്ട്. പക്ഷെ ഇൻഡയറക്ട്ലി എന്ന് നമ്മൾ പറയില്ലേ, പ്രത്യക്ഷമായല്ല, അങ്ങനെ പ്രത്യക്ഷമായിട്ടല്ലാതെ ഇൻഡയറക്ട്ലി ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഇതിനൊക്കെ നോക്കി നടത്തുന്നു. പക്ഷേ ഭഗവാന്റെ എല്ലായിടത്തും ഭഗവാന്റെ ആ കൈ എത്തുന്നുണ്ട്. കാരണം അതിനെല്ലാം ഉറവിടം, സ്രോതസ് ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാന്റെ ആ ഒരു പിന്നിൽ പ്രവർത്തനമുണ്ട് ഭഗവാന്റെ. പക്ഷെ എന്ന് പറഞ്ഞു ഭഗവാൻ അതിലൊന്നും എന്താ പറയാ അതീവ ആസക്തിയോ നിസ്സംഗതയിലാണ് ഭഗവാൻ ഇരിക്കുന്നത്, ഉദാസീനൻ എന്ന പോലെ. മയാധ്യക്ഷേണ പ്രകൃതി സൂയത്തെ സചരാചരഃ ഹേതുനാനേന കൗന്തേയ ജഗദ്വിപരിവർത്തത്തെ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശമനുസരിച്ച് ചരാചരങ്ങളെയെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നേ? ഭഗവാൻ പറയാണ്, മയാധ്യക്ഷേണ പ്രകൃതി, എന്റെ അധ്യക്ഷതയിൽ, എന്റെ നിർദ്ദേശം അനുസരിച്ച്, അതായത് ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് പ്രകൃതി എന്താണ്? സൃഷ്ടിക്കുന്നു, പ്രകൃതി സംഹരിക്കുന്നു. ഈ ഭൗതിക പ്രകൃതി സൃഷ്ടിക്കപ്പെടുന്നു, സംഹരിക്കപ്പെടുന്നു ഭഗവാന്റെ അധീനതയിൽ, ഭഗവാന്റെ അധ്യക്ഷതയിൽ, അല്ലെങ്കിൽ ഭഗവാന്റെ പ്രകാരമാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ ഭൗതിക പ്രപഞ്ചം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഭഗവാന്റെ നിർദ്ദേശപ്രകാരം. അതാണ് മയാധ്യക്ഷേണ പ്രകൃതി സൂയത്തെ സചരാചരഃ. എന്താ പറയാ, ചരാചരങ്ങളെല്ലാം ഭഗവാന്റെ അധീനതയിൽ, അധ്യക്ഷതയിൽ ഈ പ്രകൃതി സൃഷ്ടിക്കുകയും അതിനെ സംഹരിക്കുകയും ചെയ്യുന്നു. ഇപ്പൊ നമ്മൾ പറഞ്ഞു, ഭഗവാൻ ആരാണ്? ബീജപ്രദ പിതാവാണ്. ഭഗവാനാണ് എല്ലാത്തിന്റെയും, എല്ലാ ജീവജാലങ്ങൾക്കും ബീജം നൽകുന്നത് ഭഗവാൻ, ഒരു അച്ഛനെ പോലെ. അതേപോലെ ഭൗതിക പ്രകൃതി എങ്ങനെയാണ്? ഒരു അമ്മയെ പോലെ ജന്മം നൽകുന്നത് ഭൗതിക പ്രകൃതി. ഭൗതിക പ്രകൃതിയിലൂടെയാണ് എല്ലാ സൃഷ്ടികളും പുറത്തേക്ക് വരുന്നത്. പക്ഷെ അതിന്റെ പിന്നിൽ ആരുണ്ട്? ഭഗവാനുണ്ട്. അതാണ് പറയുന്നത്. ഭഗവാന്റെ നിർദ്ദേശമില്ലാതെ ഒന്നും തന്നെ പ്രകൃതിക്ക് സ്വയമായിട്ട് ചെയ്യാൻ കഴിയില്ല. ഒരാളുടെ മുന്നിൽ എന്താ പറയാ, സുരഭിലമായ ഒരു പൂവ് ഇരിക്കുന്നു. ആ പൂവും അയാളുമായി ഒരു വിധത്തിലും ബന്ധപ്പെട്ടിട്ടില്ലെങ്കിലും തന്റെ ഘ്രാണശക്തി അതിന്റെ ഗന്ധത്തെ അറിയുന്നുണ്ട്. ഇപ്പോ നമ്മളിവിടെ ഇരിക്കുകയാണ്, എത്രയോ അകലെ, കുറച്ച് അകലെ നമുക്കിപ്പോ ഒരു മുല്ലപ്പൂ വെച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് എന്താണ്, നമുക്ക് ആ മുല്ലപ്പൂവിനെ തൊടണ്ട. നമുക്ക് അതിന്റെ അടുത്തേക്ക് ചെന്ന് അതിനെ തൊട്ടില്ലെങ്കിലും നമ്മൾ ഇത്രയും ദൂരെ ഇരിക്കുമ്പോഴും നമുക്ക് എന്താണ്, നമ്മുടെ ആ ഘ്രാണശക്തി മൂലം നമുക്ക് എന്താണ്, അതിന്റെ ആ ഗന്ധം നമുക്ക് അറിയാൻ പറ്റും അല്ലെ. അവിടെ ഒരു പൂവുണ്ട്, ആ പൂവിന്റെ സാന്നിധ്യമുണ്ട് അവിടെ എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ എന്താണ്, ആ
ഘ്രാണശക്തി മൂലം. പക്ഷെ എന്നാൽ നമുക്കും പൂവിനുമായിട്ടുള്ള ഒരു ബന്ധമുണ്ടോ അവിടെ? നമ്മൾ തൊട്ടിട്ട് പോലും ഇല്ല അല്ലെ? എത്ര അകലെ നിന്നാലും നമുക്ക് ആ ഗന്ധം കിട്ടും. അതുപോലെ തന്നെ ഭഗവാൻ എങ്ങനെ, അതുപോലെ തന്നെയാണ് ഈ ഭഗവാനും. ഭഗവാന്റെ ധാമത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ സൃഷ്ടിയുടെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നു. ആ ഘ്രാണശക്തിയും പൂവും വ്യത്യസ്തങ്ങളാണല്ലേ? അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ നമുക്ക് നമ്മൾ എന്താ പറയാ, ആ മണത്തറിയുന്ന ആ ഘ്രാണശക്തിയും പൂവും വ്യത്യസ്തങ്ങളാണ് അല്ലെ? രണ്ടാണ്. പക്ഷെ എങ്കിലും അതെന്താണ് ആ ബന്ധം? ആ പൂവ് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് അതിന്റെ മണം അറിയാൻ പറ്റുന്നുണ്ട്, ആ ഗന്ധം നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. എങ്കിൽ അത് രണ്ടും വേറെ വേറെയാണ്. ആ ഘ്രാണശക്തി വേറെ, പൂവ് വേറെ. അതേപോലെ തന്നെ ഭഗവാന്റെ ധാമത്തിൽ ഇരുന്നു കൊണ്ട് എല്ലാം നോക്കി നടത്തുന്നുണ്ടെങ്കിലും ഭഗവാൻ അതിൽ നിന്ന് ഭിന്നമായി നിൽക്കുകയാണ്. അതൊരു അത്തരമൊരു ബന്ധം അത്രേ ഭൗതിക പ്രപഞ്ചത്തിന് ഭഗവാനോടുള്ളത്. അപ്പൊ അതേപോലെ ഭഗവാന്റെ ശക്തിയായ അതെന്താ അധമശക്തിയായ ഈ ഭൗതിക പ്രപഞ്ചവും ഭഗവാനുമായിട്ടുള്ള കണക്ഷൻ അങ്ങനെയാണ്. ആ സമ്പർക്കത്തിലില്ല അവര്. നേരിട്ടുള്ള സമ്പർക്കത്തിൽ ഇല്ലെങ്കിലും പക്ഷെ ആ എങ്ങനെയാണോ നമ്മുടെ മൂക്ക് എന്താ പറയാ മൂക്കിന്റെ ആ ഘ്രാണശക്തി, ആ പൂവിന്റെ ഗന്ധത്തെ തിരിച്ചറിയുന്നത്, അതുപോലെ ഭഗവാന്റെ ആ അധ്യക്ഷതയിൽ അല്ലെങ്കിൽ നിർദ്ദേശം പ്രകാരം ഈ ഭൗതിക ശക്തി പ്രപഞ്ചത്തിലെ പ്രവർത്തനശീലമാകുന്നു. ആരാധിക്കാത്തവരും ആരാധിക്കുന്നവരും. അപ്പൊ 11 തൊട്ട് 15 വരെയുള്ള ശ്ലോകത്തിൽ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാനെ ആരാധിക്കുന്നവരും ഭഗവാനെ ആരാധിക്കാത്തവർ. അത് നമുക്ക് നേരത്തെ മനസ്സിലായില്ലേ? നമ്മൾ 7-ാം അധ്യായത്തിൽ മനസ്സിലാക്കി. 4 രീതിയിലുള്ള ആൾക്കാർ അല്ലെ? സുകൃതികള് ഭഗവാനെ ആരാധിക്കുന്നു, പിന്നെ ദുഷ്കൃതികള് ഭഗവാന്റെ അടുത്തേക്ക് വരുന്നില്ല. ആരൊക്കെയാണ് സുകൃതികൾ? നമ്മൾ മനസ്സിലാക്കിയത്. ഭഗവാന്റെ അടുത്ത് ആരൊക്കെയാ വരിക? 4 പേര്. ഏത് 4 പേരാണ് ഭഗവാന്റെ അടുത്ത് വരിക? ദുഃഖിതർ, ദുഃഖിതൻ. രണ്ടാമത്തെ ആള് ധനകാംക്ഷി. മൂന്നാമത്തേത് ധനകാംക്ഷി, ദുഃഖിതൻ, ജിജ്ഞാസു. പിന്നെ ഇനിയൊന്ന് ജ്ഞാനി. ഈ 4 പേര് സുകൃതികളാണ്. നമ്മൾ മറക്കരുത്. ഈ 4 രീതിയിലുള്ള ആൾക്കാർ സുകൃതികൾ. എന്താണ്? ഭഗവാന്റെ അടുത്തേക്ക് വരും. വരാത്ത 4 പേര് ആരാണ്? ആരൊക്കെയാണ് ഭഗവാന്റെ അടുത്തേക്ക് വരാത്തത്? ആസുരഭാവം പ്രാപിച്ചവർ, മൂഢന്മാര്, നരാധമന്മാര്, പിന്നെ ആസുര സ്വഭാവമുള്ളവര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനമുള്ളവർ. അപ്പൊ എന്താണ്? മൂഢന്മാര്, നരാധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനമുള്ളവർ, ആസുരി സ്വഭാവികൾ, അതായത് നാസ്തികർ എന്ന് പറയും. അപ്പൊ ഇങ്ങനെ 4 രീതിയിലുള്ള ആൾക്കാർ ഭഗവാനെ ധ്യാനിക്കുന്ന ഭഗവാന്റെ അടുത്തേക്ക് വരുന്നു. 4 രീതിയിലുള്ള ദുഷ്കൃതികൾ ഭഗവാന്റെ അടുത്തേക്ക് വരുന്നില്ല. അപ്പൊ ഇവിടെ ഈ 11ഉം 12 ശ്ലോകത്തിൽ എന്താ പറയുക? കൃഷ്ണൻ ഒരു താൽക്കാലിക രൂപമുള്ള ഒരു സാധാരണ മനുഷ്യനാണെന്ന് കരുതുന്ന വിഡ്ഢികൾ. കൃഷ്ണൻ ഭൂമിയിൽ അവതരിക്കുമ്പോൾ മനുഷ്യരൂപത്തിലാണ് അവതരിക്കുന്നത് അല്ലെ? പക്ഷെ ഭഗവാൻ അവതരിക്കുന്നത് ആത്മമായ ഭഗവാന്റെ അന്തരംഗ ശക്തിയിലൂടെയാണ് ഭഗവാൻ അവതരിക്കുന്നത്. ഭഗവാന്റെ രൂപം എന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്ന ഭൗതിക രൂപമല്ല, അതീന്ദ്രിയ രൂപമാണ്. അതുകൊണ്ട് ഭഗവാനെ നമ്മൾ അരൂപം എന്നും വിളിക്കും, നിർഗുണൻ എന്നും വിളിക്കും ഭഗവാൻ. എന്തുകൊണ്ടാണ്? ഭഗവാന് നിർഗുണം എന്ന് പറഞ്ഞ ഗുണങ്ങളില്ല എന്നല്ല അർത്ഥം. ഭഗവാന് ഗുണങ്ങളുണ്ട്, പക്ഷെ അതീന്ദ്രിയമായ ഗുണങ്ങളാണ്. അത് ഗുണാതീതനാണ് ഭഗവാൻ, ഭൗതികമായിട്ടുള്ള ഗുണങ്ങളല്ല. അതുകൊണ്ട് ഭഗവാൻ നിർഗുണൻ എന്ന് നമ്മൾ വിളിക്കും. അപ്പൊ ഇവിടെ എന്താണ്? വിഡ്ഢികൾ എന്താ മനസ്സിലാക്കുന്നത്? കൃഷ്ണൻ താൽക്കാലിക രൂപമുള്ള ഒരു സാധാരണ മനുഷ്യനാണെന്ന് കരുതുന്ന വിഡ്ഢികൾ നിരീശ്വരവാദികളായി തീരുകയും അവരുടെ എന്താ പറയുക ശ്രമങ്ങളിൽ പരാജയപ്പെടുകയും ചെയ്യുന്നു. ആരാണോ ഭഗവാനെ, അത് വളരെ ഒരു അപരാധമാണ്. ഭഗവാനെ മനുഷ്യൻ എന്ന് കരുതുന്നത് വളരെ ഒരു അപരാധമാണ്. അപ്പൊ ആരാണോ ഭഗവാനെ മനുഷ്യനായി കണക്കാക്കുന്നത്, ഭഗവാൻ സാധാരണ ഒരു മനുഷ്യരൂപത്തിൽ വരുമ്പോൾ മനുഷ്യനാണെന്ന് കണക്കാക്കുന്ന ആൾക്കാർക്ക് എന്താണ് ഭഗവാൻ പറയുന്നത്? വിഡ്ഢികളാണ്. അവർ ചെയ്യുന്ന എന്തും ശ്രമങ്ങൾ, അവരെന്തൊക്കെ ചെയ്താലും അതെല്ലാം പരാജയപ്പെടും എന്ന് ഭഗവാൻ നമുക്കത് വരുന്ന ശ്ലോകങ്ങളിൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഭഗവാൻ പറയുന്നു പരാജയപ്പെടും, അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പരാജയത്തിലാവും. പിന്നെന്താ പറയുന്നത്? 13 തൊട്ട് 15 വരെയുള്ള ശ്ലോകങ്ങൾ ഭഗവാൻ പറയുന്നു ഒരു മഹാത്മാവിന്റെ നിർവചനവും യോഗ്യതകളും എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവജാനന്തി മാം മൂഢ മാനുഷീം തനുമാശ്രിതാം പരം ഭാവമജാനന്തോ മമ ഭൂതാ മഹേശ്വരം. ഇവിടെ എന്താ പറയുന്നത്? മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാര് നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. ഇതാണ് ഭഗവാൻ പറയുന്നത്. മൂഢന്മാർ എന്ന് പറഞ്ഞ വിഡ്ഢികള്. ഭഗവാൻ പറയുന്നു വിഡ്ഢികൾ എന്താണ് ചെയ്യുന്നത്? മനുഷ്യരൂപത്തിൽ ഭഗവാൻ വരും. നമുക്കറിയാലേ, കുരുക്ഷേത്ര യുദ്ധ സമയത്തും ഭഗവാൻ ആരുടെ അടുത്ത് പോയി? സന്ധി സംഭാഷണത്തിന് ദുര്യോധനന്റെ അടുത്തേക്ക് പോയി അല്ലെ? എന്നിട്ട് പോലും ഭഗവാന്റെ ആ ഔന്നത്യം ദുര്യോധനന് മനസ്സിലായില്ല.
അതേപോലെ ശിശുപാലനെ വധിക്കുന്ന സമയത്തായാലും ഭഗവാൻ പരമോത്തമ ദിവ്യ പുരുഷനാണെന്ന് പറഞ്ഞപ്പോഴും ശിശുപാലനെ ഭഗവാനെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ആര് പറയും? ഭീഷ്മദേവൻ പറയും. അപ്പൊ ഇതാണ്, ചിലർക്ക് മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഭഗവാൻ ഭഗവാനായിട്ട് അവതരിക്കുമ്പോഴും എല്ലാവർക്കും ഭഗവാനെ മനസ്സിലാക്കിക്കൊള്ളണം എന്നില്ല. അതാണ്, മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാര് നിന്ദിക്കുന്നു, അവര് നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ ഭഗവാൻ സർവ്വജാലങ്ങൾ, നമ്മൾ പറഞ്ഞില്ലേ 5-ാമത്തെ അധ്യായത്തില് ശാന്തി ശ്ലോകത്തിൽ നമ്മൾ പഠിച്ചു അല്ലെ, സർവഭൂതങ്ങളുടെയും മഹേശ്വരനാണ് ഭഗവാൻ അല്ലെ. അപ്പൊ എല്ലാറ്റിനെയും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. ഭഗവാന്റെ സ്വഭാവം എങ്ങനെയുള്ളതാണ്? ഭൗതികമായിട്ടുള്ളതല്ല, അത് അതീന്ദ്രിയമാണ്. അപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ അവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ആർക്ക്? വിഡ്ഢികൾക്ക്, മൂഢന്മാർക്ക്. അപ്പൊ നമ്മൾ പറഞ്ഞു, നേരത്തെ പറഞ്ഞു എന്താണ്? ഭഗവാൻ പറഞ്ഞില്ലേ, ആരാണോ ഭഗവാനെ വിശ്വസിക്കാത്തത്, ആരാണോ ഭഗവാനെ മനസ്സിലാക്കാത്തത്, അവരുടെ ചെയ്യുന്ന എല്ലാ പരിശ്രമങ്ങളും എന്താകും? അത് വേസ്റ്റ് ആയി പോകും. അതിനൊരു ഫലം ഉണ്ടാകില്ല എന്ന് ഭഗവാൻ പറഞ്ഞില്ലേ. ആ ശ്ലോകമാണിത്. എന്താ പറയുന്നത്? മോഘാശാമോഘ കർമ്മണോ മോഘജ്ഞാന വിചേതസഹ രാക്ഷസീമാസുരീം ചൈവ പ്രകൃതി മോഹിനീം ശ്രിതാഹ. ഇവിടെ എന്താ പറയുന്നത്? ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. അവർക്ക് എങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇഷ്ടപ്പെടുക? ഭഗവാൻ പറഞ്ഞില്ലേ, ദുഷ്കൃതികള്. അവരെന്താണ്? അവരുടെ നോളജ് ഉണ്ടാവും, അവർക്ക് ജ്ഞാനം ഉണ്ടായിരിക്കും, പക്ഷെ അതെന്താണ്? മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനമാണ് അവരുടെ. മായാദേവി അവരുടെ ജ്ഞാനത്തെ അപഹരിച്ചിട്ടുണ്ടാവും. അവരുടെ ജ്ഞാനം എന്താണ്? ഭഗവാനെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് എന്ത് ഭൗതികമായിട്ട് നമ്മൾ ജ്ഞാനം നേടിയാലും അത് വേസ്റ്റ് ആണ്. അതെന്താണ്? അത് ഉപയോഗത്തിനില്ല. കാരണം നമ്മുടെ ജ്ഞാനം കൊണ്ട് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് തന്നെ വലിയ ആളായാലും, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എത്ര വലിയ ജ്ഞാനം നേടിയാലും നമ്മുടെ ആ ജ്ഞാനം അത് എന്താ പറയാ, പാഴായി പോവും, അത് വേസ്റ്റ് ആയി പോവാണ്. അപ്പൊ അങ്ങനെ അവരുടെ ഫലങ്ങൾ, അവരെന്ത് പരിശ്രമിച്ചാലും അതെല്ലാം ഭഗവാൻ എന്ത് പറയുന്നു? വേസ്റ്റ് ആണ്. അതാ പറഞ്ഞ, അവരുടെ ജ്ഞാനം എന്താണ്? ഈ മായാദേവി അപഹരിക്കുകയാണ്. അപ്പൊ അവർക്ക് എന്താണ്? മായാദേവി അപഹരിക്കുമ്പോൾ അപഹരിക്കപ്പെട്ട ജ്ഞാനമുള്ളവർ എന്താണ് ചെയ്യുന്നത്? അവർക്ക് എങ്ങനത്തെ സ്വഭാവങ്ങളാണ് ആകൃഷ്ടരാകുന്നത്? ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളാൽ അവർ ആകൃഷ്ടരാകുന്നു. അവരെ ആകർഷിക്കുന്നത് എന്താണ്? നിരീശ്വരവാദപരങ്ങളാണ്. ഇപ്പൊ എല്ലാം എന്താ പറയാ? ഭഗവാൻ എന്നില്ല, ഭഗവാൻ ഒന്നുമില്ല, അങ്ങനെയുള്ള ഭഗവാന്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന ആ നിരീശ്വരവാദത്തിലാണ് അവർക്ക് ആകൃഷ്ടരാകുന്നത്. ആസുരങ്ങളായ സ്വഭാവമാണ് അവർക്ക് ഇഷ്ടം വരുന്നത്. ആ വ്യാമോഹ അവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള ഈവൻ അവര് മുക്തിയെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാലും, അതിനുവേണ്ടി പ്രയത്നിച്ചു കഴിഞ്ഞാലും ഭഗവാൻ പറയുന്നു, മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോവും. അവരിനിയിപ്പോ മുക്തിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും പരിശ്രമിക്കുകയാണെങ്കിൽ, അതായത് മുക്തിയെക്കുറിച്ചുള്ള അവരുടെ പ്രതീക്ഷകളാവട്ടെ, ഇനിയിപ്പോ മുക്തിയെക്കുറിച്ചുള്ള അവർ ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്യുമ്പോഴാവട്ടെ, ഇനി മുക്തിക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ ജ്ഞാനാർജനമാകട്ടെ, എല്ലാം തന്നെ എന്താണ്? പാഴായി പോവും. ഇതാണ് ഭഗവാൻ പറയുന്നത്. അവരെന്ത് പരിശ്രമം ചെയ്താലും ഭഗവാനെ വിശ്വസിക്കാത്ത ആ വിഡ്ഢികൾ അല്ലെങ്കിൽ മൂഢന്മാർ എന്ത് ചെയ്താലും അതിൽ യാതൊരു ഫലവും കിട്ടില്ല എന്ന് ഭഗവാൻ പറയണം. അവർ ഭൗതികമായിട്ടുണ്ടായിരിക്കാം ജ്ഞാനം, ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസം ഉണ്ടായിരിക്കാം, ഭൗതികമായ നേട്ടങ്ങൾ ഉണ്ടായിരിക്കാം, പക്ഷെ അത് ഭഗവാനിലേക്ക് എത്തിക്കില്ല അവരെ. അതെല്ലാം വേസ്റ്റ് ആയി പോവാണെന്ന് ഭഗവാൻ പറയാണ്. ഇവിടെ പറയണേ, എന്താ പറയുന്നത്? ഇത് നല്ല ശ്ലോകാണ്. മഹാത്മാനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതിമാശ്രിതാഃ ഭജന്തി അനന്യ മനസോ ജ്ഞാത്വാം ഭൂതാദിമവ്യയം. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത. അപ്പൊ നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് എന്താണ്? വ്യാമോഹഭരിതരായ ആൾക്കാരുടെ കാര്യം പറഞ്ഞു. അവർക്ക് എന്താണ്? വ്യാമോഹത്താൽ അവരുടെ അവരെന്താ ആകർഷിക്കുന്നത്? എന്താണ്? നിരീശ്വരവാദങ്ങളൊക്കെയാണ്. പിന്നെ അവർ എന്ത് തന്നെ ശ്രമിച്ചാലും പരിശ്രമിച്ചാലും അതിലെല്ലാം അവർക്ക് വിഫലമായി തീരും. പക്ഷെ ഇവിടെ പറയുന്നത് എന്താണ്? വ്യാമോഹം ബാധിക്കാത്ത ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ട ആത്മാക്കൾ എന്താണ് അവർ ചെയ്യുന്നത്? അവർക്ക് എന്താണ് ഉണ്ടാകുന്നത്? ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. കാരണം അവർക്ക് എന്താണ്? വ്യാമോഹം ബാധിക്കാത്തത്. അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്താണ്? ഭഗവാന്റെ അന്തരംഗ ശക്തി, നമ്മൾ പറയില്ലേ യോഗമായ, ഭഗവാന്റെ ബാഹ്യശക്തി ഏതാണ്? ബഹിരംഗ ശക്തി മഹാമായ, പക്ഷെ അന്തരംഗ ശക്തി എന്താണ്? യോഗമായ. അപ്പൊ അവരെന്താണ്? ഭഗവാന്റെ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. ഭഗവാന്റെ ദൈവിക പ്രകൃതി എന്ന് പറയുമ്പോൾ ഭഗവാന്റെ അന്തരംഗ ശക്തിയായ ആ യോഗമായ അവരെ സംരക്ഷിക്കുന്നു. ആരെ? ഈ വ്യാമോഹം ബാധിക്കാത്ത ഭഗവാന്റെ ഭക്തരെ. അവര് വിശിഷ്ട ആത്മാക്കളാണ്. അപ്പൊ സർവഭൂതങ്ങൾക്കും കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്നറിഞ്ഞുകൊണ്ട് അവർക്കെല്ലാം അറിയാം. അപ്പൊ എന്താണ്? അവരെങ്ങനെയാണ് ഭഗവാനെ മനസ്സിലാക്കുന്നത്? സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായി. അതെ, പരമപുരുഷനാണ്.
അവരങ്ങനെയാണ് ഭഗവാനെ മനസ്സിലാക്കുന്നത്. ഭഗവാൻ എല്ലാത്തിനും ആദി കാരണനാണ്, അവ്യയനാണ്. അവ്യയം എന്ന് പറഞ്ഞാൽ നാശം സംഭവിക്കാത്ത ഒരാള്, പരമപുരുഷനാണെന്ന് ഭഗവാനെ മനസ്സിലാക്കിക്കൊണ്ട് അവരെന്ത് ചെയ്യും? എപ്പോഴും എന്റെ സേവനത്തിൽ മുഴുകുന്നു. അവരെന്ത് ചെയ്യുന്നു? ഭക്തിപൂർവം ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നു. ആര്? വിശിഷ്ട ആത്മാക്കൾ. അതുകൊണ്ട് അവർക്ക് ആരുടെ സംരക്ഷണം ഉണ്ടായിരിക്കും? ഭഗവാന്റെ അന്തരംഗ ശക്തി അവരെ യോഗമായി അവരെപ്പോഴും സംരക്ഷിച്ചു കൊണ്ടിരിക്കും. അതാണ്. അതില്ലാത്തവർക്ക് എന്താണ്? വിഫലമാകും. അവരെന്തു ചെയ്താലും അതിലെല്ലാം അവർക്ക് ഫലം ഉണ്ടാകുന്നില്ല. ദിവ്യശക്തിയിൽ സ്ഥിതി ചെയ്യുന്നത് എന്താ പറയാ ചെയ്യുന്നു എന്നതാണ് ഒരു മഹാത്മാവിന്റെ പ്രഥമ ലക്ഷണം. അപ്പൊ ഒരു മഹാത്മാവ് എന്താണ്? അവർക്ക് എന്തായിരിക്കും ലക്ഷണം എന്ന് പറഞ്ഞാല് അവര് ഭഗവാന്റെ ദിവ്യശക്തി, അതായത് അന്തരംഗ ശക്തിയിൽ സ്ഥിതി ചെയ്യുന്നു എന്നതാണ് ഒരു മഹാത്മാവിന്റെ പ്രഥമ ലക്ഷണം. ഭൗതിക പ്രകൃതിക്ക് അധീനനല്ല അദ്ദേഹം. അദ്ദേഹം എപ്പോഴും എന്താണ്? അദ്ദേഹത്തിന് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും, അവർക്ക് വേറെ തിരിച്ചറിയാൻ പറ്റും അവർക്ക് ഈ ഭൗതിക പ്രകൃതി എങ്ങനെയുള്ളതാണ്, ഇത് എങ്ങനെയാണ്, ഇതിന്റെ ഉത്ഭവസ്ഥാനം ആരാണ്, എല്ലാം അവർക്ക് അറിയുന്നതുകൊണ്ട് എന്താണ്? അവർ അതിന്റെ അധീനതയിൽ ഉണ്ടായിരിക്കില്ല. ഏതിന്റെ? ഭൗതിക പ്രകൃതിയുടെ അധീനതയിൽ ഉണ്ടായിരിക്കില്ല. പക്ഷെ അവർ ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ അഭയം തേടിയ ആൾക്കാരായിരിക്കും. അപ്പൊ കൃഷ്ണന്റെ പരമഭക്തൻ അദ്ദേഹത്തിന്റെ തന്നെ ചതുർഭുജ മഹാവിഷ്ണുവിനെ പോലുള്ള മൂർത്തി ഭേദങ്ങളിലും ഭേദങ്ങളിൽ പോലും ആകൃഷ്ടരാകുന്നില്ല. അപ്പൊ നമുക്കറിയാം, ഇപ്പൊ ശ്രീകൃഷ്ണ ഭഗവാൻ ചതുർഭുജാധാരിയായിട്ടും എങ്ങനെയാണ്? ക്ഷീരോദകശായി വിഷ്ണുവായിട്ട് എല്ലാവരുടെ ഹൃദയത്തിൽ പരമാത്മാ രൂപത്തിലുണ്ട്. പക്ഷെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒറിജിനൽ, അതായത് സാധാരണ സ്വാഭാവിക രൂപം എന്താണ്? ദ്വിഭുജാധാരിയായിട്ടുള്ള രൂപമാണ്. അത് ഗോലോക വൃന്ദാവനത്തിലുള്ള എന്താ പറയാ ശ്യാമസുന്ദര രൂപം. പക്ഷേ നമുക്കറിയാം, അർജുനന് പോലും ഭഗവാൻ വിശ്വരൂപം കാണിച്ചു കൊടുത്തു. അതിനുശേഷം അർജുനന് പേടിച്ചു കഴിഞ്ഞപ്പോ ഭഗവാൻ എന്തായി? ചതുർഭുജാധാരിയായിട്ട് പ്രത്യക്ഷ കൊണ്ടു. പക്ഷെ അപ്പോഴും അർജുനൻ എന്താണ്? സമാധാനം ഉണ്ടായില്ല. ആ ചതുർഭുജാധാരിയായ ആ കൃഷ്ണനെ കണ്ടപ്പോഴും അർജുനന് ശാന്തമായില്ല മനസ്സ്. വീണ്ടും എന്താണ്? ആ സ്വാഭാവികമായിട്ടുള്ള, ആ നാച്ചുറൽ ആയിട്ടുള്ള ഭഗവാന്റെ ഒറിജിനൽ ആ സ്വരൂപമായിട്ടുള്ള ആ രൂപത്തിലേക്ക് വന്നു. ഏതാണത്? ദ്വിഭുജ രൂപം. അപ്പൊ എന്താ ഇവിടെ പറയുന്നത്? കൃഷ്ണന്റെ പരമഭക്തന്മാർക്ക് എന്താണ് ഇഷ്ടം? കൃഷ്ണന്റെ ദ്വിഭുജാമൂർത്തിയിൽ മാത്രമാണ് അവർക്ക് താല്പര്യം. അതാണ്, കൃഷ്ണന്റെ ദ്വിഭുജ രൂപത്തിലാണ് അവർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഭഗവാന്റെ. അല്ലാതെ ഭഗവാന്റെ തന്നെയായ ആ മഹാവിഷ്ണു രൂപത്തിൽ പോലും അവര് താല്പര്യം കാണിക്കില്ല. ആര്? ഭഗവാന്റെ ഭക്തന്മാര്. ഇത് ഭഗവാന്റെ ഭക്തൻ എന്താ പറയുക? അവരുടെ ലക്ഷണങ്ങളിൽ അവരെന്താ ചെയ്തുകൊണ്ടിരിക്കുക? എങ്ങനെയുള്ളവരാണ് ഈ മഹാത്മാക്കൾ? എന്താ അവർ ചെയ്യുന്നത്? മഹാത്മാക്കൾ എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? ആ മഹാത്മാക്കൾ എന്താ ചെയ്യാ? എങ്ങനെയാണ് അവർ ഭഗവാനെ ആരാധിക്കുക? അതിനുള്ള ഉത്തരാണ്. എങ്ങനെ ആരാധിക്കുക അവര്? സതതം കീർത്തയന്തോ മാം യതന്തശ്ച ദൃഢവ്രതാഃ നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസത്തെ. എല്ലായ്പ്പോഴും എന്താ പറയാ? എന്റെ കീർത്തികൾ ആലാപിച്ചും, എന്താണ്? എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലാപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. അപ്പൊ ഇവിടെ എന്ത് പറയുന്നു ഭഗവാൻ? 6 കാര്യങ്ങൾ പറയുന്നു. അതായത് എന്താ പറയാ? സതതം കീർത്തയന്തോ, എന്താ വെച്ചാൽ എല്ലായ്പ്പോഴും ഭഗവാന്റെ കീർത്തികൾ ആലാപിച്ചുകൊണ്ടും, സതതം എല്ലായ്പ്പോഴും, അതാണ് പറയുന്നത്. പിന്നെ ദൃഢവ്രതാഹ എന്ന് പറഞ്ഞ എന്താണ്? നിശ്ചയദാർഢ്യത്തോടെ. നിശ്ചയദാർഢ്യം എന്ന് പറഞ്ഞാൽ വ്യതിചലിക്കാത്തൊരു മനസ്സില്ല അവർക്ക്. വ്യതിചലിക്കുന്ന മനസ്സല്ലാതെ അവര് നിശ്ചയദാർഢ്യത്തോടെ യതന്തശ്ച പ്രയത്നിച്ചുകൊണ്ടേയിരിക്കും. എന്താണ്? അവരുടെ ആ പ്രയത്നം, ഭഗവാനെ പ്രാപിക്കാൻ വേണ്ടിയിട്ടുള്ള ആ പ്രയത്നത്തിൽ അവരെന്നും നിരന്തരം ഏർപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പൊ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കും. അതാണ്. പിന്നെ നമസ്യന്തശ്ച, എന്റെ മുൻപിൽ പ്രണമിച്ചുകൊണ്ടേയിരിക്കും. എന്താണ് അവർ ചെയ്യുക? എപ്പോഴും ഭഗവാന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ടേയിരിക്കും. മാം ഭക്ത്യ, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. മാം ഭക്ത്യ, അത് വളരെ ഇമ്പോർട്ടന്റ്. കാരണം എന്താ വെച്ചാൽ ഭഗവാനെ എന്ത് നമ്മൾ ചെയ്യുമ്പോഴും അവിടെ ആ ഒരു വേർഡ് ഉണ്ടായിരിക്കണം, ഭക്ത്യ, അതായത് ഭക്തിയോടെ. അതാണ് പറയുന്നത്. ഭഗവാൻ ഭക്തിയോടുകൂടി. ഭക്തി ഇല്ലാതെ ബാക്കി നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അത് വേസ്റ്റ് ആണ്. പക്ഷെ ഭക്തി എന്നുള്ള ആ ഒരു ശബ്ദം അവിടെ ഉണ്ടായിരിക്കണം. അപ്പൊ മാം ഭക്ത്യ എന്ന് പറയുമ്പോൾ ഭക്തിയോടുകൂടി എന്താ പറയാ? നിത്യയുക്ത ഉപാസത്തെ, ഈ മഹാത്മാക്കൾ എന്നെ നിരന്തരം ആരാധിക്കുന്നു. ഈ മഹാത്മാക്കൾ എന്ത് ചെയ്യുന്നു? നിരന്തരം ഭഗവാനെ ആരാധിക്കുന്നു. അപ്പൊ എന്താണ്? എപ്പോഴും ഭഗവാന്റെ കീർത്തനങ്ങൾ ആലാപിച്ചുകൊണ്ടും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും ഇരിക്കും. എന്തുകൊണ്ട് നമ്മൾ ഈ നിശ്ചയദാർഢ്യം എന്ന് പറയുന്നുവെങ്കിൽ,
അതായത് നമ്മൾ ഭക്തി ചെയ്യുമ്പോൾ നമുക്ക് പല പല പരീക്ഷണങ്ങൾ ജീവിതത്തിൽ വരും. അങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മൾ അതിൽ നിന്നും നമ്മൾ തിരഞ്ഞെടുത്ത വഴിയിൽ നിന്നും വ്യതിചലിക്കാതെ ഭഗവാനെ പ്രാപിക്കണം, പരമപദം പ്രാപിക്കണം എന്നുള്ള നമ്മുടെ ആ ലക്ഷ്യത്തിൽ നിന്ന് നമ്മൾ വ്യതിചലിക്കാതെ, അതുകൊണ്ടാണ് പറയുന്നത് ദൃഢനിശ്ചയത്തോടെ എപ്പോഴും പ്രയത്നിച്ചുകൊണ്ടിരുന്ന് അവരെന്ത് ചെയ്യും, ഭഗവാന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ട് ഭക്തിയോടുകൂടി എപ്പോഴും നിരന്തരം ഭഗവാനെ മഹാത്മാക്കൾ ആരാധിച്ചുകൊണ്ടേ ഇരിക്കുന്നു എന്ന് ഭഗവാൻ പറയാണ്. ഒരു സാധാരണ മനുഷ്യനെ മുദ്രയിട്ട് മഹാത്മാവാക്കാൻ കഴിയില്ല. അതാണ് പറയുന്നത്. നമ്മൾ ഒരു സാധാരണ വ്യക്തിയെ ഒരു മുദ്ര കുത്തി പറയാൻ പറ്റില്ല ഇദ്ദേഹം മഹാത്മാവാണെന്ന്. അങ്ങനെയൊന്നും അല്ല അത്. അയാളുടെ സ്വാഭാവിക ലക്ഷണങ്ങളാണ് ഇവിടെ വിവരിച്ചത്. ഇതൊക്കെ വേണം. നമ്മളിപ്പോ ഒരു വ്യക്തിയെ മഹാത്മാവെന്ന് പറയണമെങ്കിൽ ആ വ്യക്തിക്ക് ഇപ്പൊ മേൽപ്പറഞ്ഞ എന്താ പറയാ ലക്ഷണങ്ങളൊക്കെ ഉണ്ടായിരിക്കണം അദ്ദേഹത്തിന്. എങ്കിലേ നമ്മൾ ആ വ്യക്തിയെ മഹാത്മാവെന്ന് വിളിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ വെറുതെ ഒരാളെ മുദ്ര കുത്തി വിളിക്കാൻ പറ്റില്ല ഇദ്ദേഹം മഹാത്മാവാണെന്നും. അപ്പൊ അയാളുടെ ലക്ഷണങ്ങൾ ഇതേപോലെ ഉണ്ടായിരിക്കണം. ഒരു മഹാത്മാവ് എപ്പോഴും കൃഷ്ണ ഭഗവാന്റെ മഹത് ഗുണങ്ങൾ കീർത്തിച്ചുകൊണ്ടേയിരിക്കണം. അതാണ് അദ്ദേഹത്തിന് എന്താ ഇഷ്ടം ഉണ്ടാവുക, അവർക്ക് എപ്പോഴും നാട്ടു വർത്താനങ്ങളല്ല അവർക്ക് ഇഷ്ടം ഉണ്ടാവുക. അവർക്ക് എപ്പോ സമയം കിട്ടുമ്പോഴും അവർ ആരുടെ കോണ്ടാക്റ്റിൽ വരുമ്പോഴും അവരെന്താ ചെയ്യുക, അവരെപ്പോഴും ഭഗവാന്റെ കിട്ടുന്ന സമയം ഭഗവാനെ പ്രകീർത്തിച്ചുകൊണ്ടേയിരിക്കും. ഭഗവാന്റെ മഹത് ഗുണങ്ങളെ, കാരണം അവർ പ്രകീർത്തിക്കണമെങ്കിൽ, അവരത് പറയണമെങ്കിൽ അവരത്രയും കേട്ട് കാണും അല്ലെ. കേൾക്കാതെ നമുക്ക് ഭഗവാനെ കുറിച്ച് പറയാൻ പറ്റുമോ? ഒന്നും തന്നെ ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാതെ, ഭഗവാനെ കുറിച്ച് ഒന്നും തന്നെ കേൾക്കാതെ നമുക്ക് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും ഭഗവാന്റെ കാര്യങ്ങൾ? പറ്റില്ല. അപ്പോ നമ്മൾ അത്രയും കേട്ടിരിക്കണം. ശ്രവണം അത്രയും ചെയ്താലേ നമുക്ക് കീർത്തനം ചെയ്യാനും പറ്റുള്ളൂ. അപ്പൊ മഹത് ഗുണങ്ങൾ കീർത്തിച്ചുകൊണ്ടിരിക്കും. അയാൾക്ക് മറ്റൊന്നും ചെയ്യാനില്ല, അയാൾക്ക് വേറൊന്നും ചെയ്യാനില്ല. കാരണം ഈ ഭൗതിക പ്രപഞ്ചം അശാശ്വതം, ദുഃഖപൂർണമാണ്. അപ്പൊ അയാൾക്ക് എന്താ വേണ്ടത്? ഭഗവാനാണ്. അപ്പൊ ആ ശാശ്വതമായ ധാമത്തിലേക്ക് എത്തണം, ശാശ്വതമായ ഒന്നിനെ പ്രാപിക്കണം, പരമപദം. അത്രയേ ഉള്ളൂ. അപ്പൊ മറ്റൊന്നിനെ കുറിച്ച് അയാൾ ചിന്തിക്കാറില്ല. ഭക്തിയുടെ സേവനത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ചില കാര്യങ്ങളുണ്ട്. എന്താണ്? ഭക്തിയുടെ സേവനം നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ ചില എന്താ പറയാ ഒഴിച്ചുകൂടാനാവാത്ത ചില കാര്യങ്ങളുണ്ട്. എന്താണ്? വ്രതാനുഷ്ഠാനങ്ങളുണ്ട്. ഉദാഹരണമായി ഏകാദശി അല്ലെ. നമ്മൾ ഈ ഭക്തിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഏകാദശിയൊക്കെ നമ്മൾ അനുഷ്ഠിക്കണം. കാരണം എന്താന്ന് വെച്ചാൽ ഏകാദശി അനുഷ്ഠിക്കുമ്പോഴാണ് നമ്മുടെ ഇന്ദ്രിയങ്ങള്, നമ്മുടെ മനസ്സും ബുദ്ധിയും ഒക്കെ നിയന്ത്രണത്തിൽ വരിക. അല്ലാതെ നമ്മൾ വിചാരിച്ചുകൊണ്ട് ബാഹ്യമായിട്ടുള്ള പ്രയത്നം കൊണ്ടൊന്നും നമുക്കിതിനെ നിയന്ത്രിക്കാൻ കഴിയില്ല. നമ്മൾ അറിയാതെ തന്നെ. കാരണം മനസ്സെന്ന് പറയുന്നത് ഒരു ഇന്ദ്രിയമാണ്. എങ്ങനെയുള്ള ഇന്ദ്രിയം? നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. അത് അന്തരേന്ദ്രിയമാണ്. മനസ്സൊരു ഇന്ദ്രിയമാണ്, അന്തരേന്ദ്രിയ. അപ്പൊ അത് കാണാൻ പറ്റില്ല. അപ്പൊ അതിനെ നിയന്ത്രിക്കണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യണം? ഇങ്ങനെയുള്ള വ്രത അനുഷ്ഠാനങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. ഏകാദശി, ഭഗവാന്റെ അവതാര ദിനം തുടങ്ങിയവ. ഭഗവാന്റെ അവതാര ദിനം എന്താണ്? കൃഷ്ണ ജന്മാഷ്ടമിയായിട്ട് നമ്മൾ ആഘോഷിക്കില്ലേ? ഭഗവാന്റെ ആ ജന്മ മഹോത്സവം നമ്മൾ ആഘോഷിക്കില്ലേ? അതൊക്കെ നമ്മൾ ചെയ്യണം. ആത്മീയ ലോകത്തിൽ ഭഗവത് സാമീപ്യ ലബ്ധിക്കായി അത്യന്തം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി മഹാത്മാരായ ആചാര്യന്മാർ നിശ്ചയിച്ചതാണ് ഇതൊക്കെ. ഈ വ്രതങ്ങളൊക്കെ എന്താണ്? മഹാത്മാക്കളായ ആചാര്യന്മാരെല്ലാം നിശ്ചയിച്ച വ്രതങ്ങളാണ് ഇതൊക്കെ. ഏകാദശി ആയാലും ഭഗവാന്റെ ജന്മദിനമായാലും ഇതൊക്കെ നമ്മൾ എന്തുകൊണ്ട് ചെയ്യണം? ഇതൊക്കെ മഹാത്മാക്കൾ പറഞ്ഞു തന്നിട്ടുള്ള വഴികളാണ്. ഈ വ്രതങ്ങളൊക്കെ നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ എന്താണ്? നമുക്ക് ആ ഭഗവാന്റെ ഭഗവത് സാമീപ്യ ലബ്ധി നമുക്ക് കിട്ടും. അതാണ് നമുക്ക് ഓരോരുത്തർക്കും ആഗ്രഹം അല്ലെ. മഹാത്മാക്കൾ ഒട്ടും തന്നെ വീഴ്ചയില്ലാതെ ഇവ അനുഷ്ഠിച്ചു പോരുന്നത് കൊണ്ട് അവരുടെ അഭീഷ്ടം നിറവേറുക തന്നെ ചെയ്യും. അപ്പൊ മഹാത്മാക്കൾ നമ്മൾ പറഞ്ഞു, അവരെപ്പോഴും ഭഗവാനെ കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും. അവർക്ക് മറ്റൊന്നും ചെയ്യാനില്ല. പിന്നെ ഈ വ്രതാനുഷ്ഠാനങ്ങളൊക്കെ അവർ അനുഷ്ഠിച്ചു വരുമ്പോ എന്താണ് അവർക്ക് സംഭവിക്കുക? അവർക്ക് അവരുടെ അഭീഷ്ടം നിറവേറുക തന്നെ ചെയ്യും. കാരണം അവർക്ക് വേറൊന്നും തന്നെ ചിന്തയില്ല അല്ലെ. ഭഗവാൻ അല്ലാതെ വേറൊന്നും അവർക്ക് സംസാരിക്കാനും ഇല്ല. അതേപോലെ ഈ ഏകാദശി ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രണത്തിലാകും. അപ്പോ നമുക്ക് ഇനിയും ഭക്തിയിൽ മുന്നോട്ട് പോകാനുള്ള അവസരം ഭഗവാൻ നൽകുന്നു. ജ്ഞാനയജ്ഞേന ചാപ്യന്യേ യജന്തോ മാമുപാസതേ ഏകത്വേന പൃഥക്ത്വേന ബഹുധാ വിശ്വതോമുഖം. ഇവിടെ ജ്ഞാനാർജനം കൊണ്ട് യജ്ഞം ചെയ്യുന്ന മറ്റു ചിലർ സർവേശ്വരനെ അദ്വിതീയനെന്നും ബഹുരൂപനായും വിശ്വതോമുഖനായും ആരാധിക്കുന്നു. അപ്പൊ എങ്ങനെയുള്ള 3 രീതിയിൽ എങ്ങനെയാണ് ഭഗവാനെ ആരാധിക്കുന്നതെന്ന് പറഞ്ഞു തരാണ്. ഭഗവാനെ 3 രീതിയിൽ എങ്ങനെ ആരാധിക്കുന്നു, ഭഗവാനെ കൃഷ്ണഭാവത്തിൽ അല്ലാതെ 3 രീതിയിൽ എങ്ങനെ ആരാധിക്കുന്നു എന്ന്. അതായത് മഹാത്മാവ് എങ്ങനെയാണ്? തികഞ്ഞ കൃഷ്ണബോധം ഉള്ളവനാണ്. അപ്പൊ മഹാത്മാക്കൾ എങ്ങനെയാണ്? അവർക്ക് നല്ലതുപോലെ അറിയാം കൃഷ്ണന്റെ രൂപം എന്താ, കൃഷ്ണന്റെ ധാമം എന്താ, അതെല്ലാം അവർ മനസ്സിലാക്കിക്കൊണ്ട് ആ രീതിയിൽ ആരാധിക്കുന്നവരുണ്ട്. അതല്ലാത്ത കാര്യങ്ങൾ പറയാണ്. മഹാത്മാവ് അല്ലെങ്കിൽ കൂടി പല വിധത്തിലും കൃഷ്ണനെ ആരാധിക്കുന്ന മറ്റു ചിലർ ആരൊക്കെയാണ്? 4 ആൾക്കാർ നമ്മൾ പറഞ്ഞു. ആദ്യത്തേത് എന്താണ്? മഹാത്മാക്കള്. അവര് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വരുന്നത് എന്താണ്? 4 രീതിയിലുള്ള സുകൃതികൾ. ഏതൊക്കെ? ആർത്തൻ,
ദരിദ്രൻ, ജ്ഞാനി, ജിജ്ഞാസു. ദരിദ്രൻ എന്ന് പറയുമ്പോൾ ധനകാംക്ഷി, ആർത്തൻ എന്ന് പറയുമ്പോൾ ദുഃഖിതൻ, ആർത്തൻ എന്ന് പറയുമ്പോൾ ദുഃഖിതൻ, ധനകാംക്ഷി, ജ്ഞാനി, ജിജ്ഞാസു. ഈ നാല് എന്താണ് സുകൃതികൾ. അപ്പൊ ഫസ്റ്റ് എന്താണ് മഹാത്മാവ് അല്ലെ. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഈ നാല് ആൾക്കാർ വരും സുകൃതികൾ. പക്ഷെ ഇതല്ലാതെ മൂന്ന് രീതിയിലുള്ള ആൾക്കാർ ആരാണ്? അത് ഇത് ഇവർക്കും താഴെ വരുന്നത്. ഈ സുകൃതികൾക്കും മഹാത്മാക്കൾക്കും താഴെ വരുന്ന മൂന്ന് ആൾക്കാർ ആരൊക്കെയാണ്? അതായത് അവർക്കും താഴെയുള്ളവർ എങ്ങനെയാണ്? ആദ്യത്തേതില് ഭഗവാനെ ഏതെങ്കിലും ഒരു രൂപത്തിൽ എന്താ പറയുക, വിഭാവനം ചെയ്ത് അതിനെ ആരാധിക്കുന്നവർ. അതായത് ഭഗവാനെ ഭഗവാന്റെ രീതിയിലല്ലാതെ വേറെ ഒരു രൂപം കൊടുത്തുകൊണ്ട് അവരതിനെ ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും. അടുത്തത് ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കുന്നവർ. ഭഗവാന്റെ ആ വിശ്വരൂപത്തെ, പ്രപഞ്ചത്തെ ഒരു ഉത്കൃഷ്ടമായ ജീവവസ്തുവായി കണ്ടുകൊണ്ട് ഈ ഭൗതിക പ്രപഞ്ചത്തെ അവർക്ക് ഭഗവാനെ വേറെ രീതിയിൽ കാണാൻ കഴിയില്ല. അപ്പൊ ഭഗവാന്റെ ഈ സൃഷ്ടിയായ പ്രപഞ്ചത്തിൽ തന്നെ വിശ്വരൂപം, ഭഗവാന്റെ വിശ്വരൂപം, ഈ പ്രപഞ്ചത്തിൽ തന്നെ അവര് ഉത്കൃഷ്ടമായ ഒരു ജീവവസ്തു എന്ന് കണക്കാക്കിക്കൊണ്ട് ആരാധിക്കുന്നവർ അവരാണ്. പിന്നെ ആദ്യം നമ്മൾ പറഞ്ഞത് എന്താണ്? നിരാകാരവാദികളാണ്, അദ്വൈതം. പിന്നെ മൂന്നാമത്തെ എന്താണ്? ഭഗവാനും താനും ഭിന്നരല്ലെന്ന് ബോധത്തോടെ ആത്മാരാധന ചെയ്യുന്നവർ ഏറ്റവും താഴ്ന്നത്. എന്താണ്? ഭഗവാനും താനും ഭിന്നരല്ല എന്ന് വിചാരിച്ച് ആ ബോധത്തിൽ ആത്മ ആരാധന, അതായത് സ്വയം ആരാധിക്കുന്ന ആൾക്കാരാണ് ഏറ്റവും താഴ്ന്ന ആൾക്കാർ. ഇതെന്താണ്? ഈ ലാസ്റ്റ് പറയുന്നത് എന്താണ്? നിരാകാരവാദികളെ കുറിച്ചാണ്. അതായത് അദ്വൈത ഫിലോസഫി നമ്മൾ പറയില്ല, അദ്വൈത ആൾക്കാർ. അതായത് അവർക്ക് ഇത്ര അറിയാം, നമ്മൾ ഈ കാണുന്ന ശരീരമല്ല എന്നുള്ള ബോധം അവർക്ക് ഉണ്ടായിരിക്കും. അതായത് അഹം ബ്രഹ്മാസ്മി എന്ന് പറയും. അതായത് ഞാൻ ഈ കാണുന്ന ഭൗതികമായിട്ടുള്ള ശരീരമല്ല, ഞാൻ ആത്മാവാണെന്നുള്ള ബോധം അവർക്ക് ഉണ്ടായിരിക്കും. പക്ഷെ അവർ ചിന്തിക്കുന്നത് എന്താണ്? ഞാനും ആത്മാവും ഒരു ചൈതന്യമാണ്, ഭഗവാനും ഒരു ചൈതന്യമാണ്, ഭഗവാൻ വേറെയല്ല, ഞാൻ വേറെയല്ല, രണ്ടും ഒന്ന് തന്നെ, രണ്ടും ഒന്ന് തന്നെ എന്ന് ചിന്തിച്ച്, അതാണ് ആത്മ ആരാധന എന്ന് പറയുന്നത്. അതായത് ഭഗവാനും താനും ഭിന്നരല്ല, വേറെയല്ല എന്ന് ചിന്തിച്ച് ആത്മ ആരാധന ചെയ്യുന്ന അവരെ എന്താ പറയാ, നിരാകാരവാദികൾ. അതായത് ഭഗവാൻ ഒരു രൂപം കൊടുക്കുന്നില്ല, ഭഗവാൻ ഒരു ചൈതന്യം മാത്രമാണ്. എന്നിട്ട് നമ്മൾ ആ ചൈതന്യത്തിൽ പോയി ലയിക്കുകയാണ്. അതാണ് അവരുടെ സിദ്ധാന്തം, അദ്വൈത സിദ്ധാന്തം. അതാണ് അത് പറയുന്നത്. ഏറ്റവും താഴ്ന്നതാണ്. ആദ്യത്തെ എന്ത് പറഞ്ഞു? ഭഗവാനെ ഏതെങ്കിലും ഒരു രൂപത്തിൽ, ഭഗവാനായിട്ടല്ല, പക്ഷെ വേറെ ഏതെങ്കിലും ഒക്കെ ഒരു രൂപം കൊടുത്ത് അതിൽ ആരാധിക്കുന്ന ആൾക്കാർ. രണ്ടാമത്തെ എന്താണ്? ഭഗവാന്റെ വിശ്വരൂപത്തെ, അതായത് ഭഗവാന്റെ ആ ഉത്കൃഷ്ടമായ പ്രപഞ്ചത്തെ ജീവവസ്തുവായി കണക്കാക്കിക്കൊണ്ട് അതിനെ ആരാധിക്കുന്നത്. മൂന്നാമത്തേത് ഭഗവാനും താനും ഭിന്നരല്ലെന്ന് കരുതിക്കൊണ്ട് ആത്മാരാധന ചെയ്യുന്ന ആൾക്കാർ. ഇതാണ് ഈ മൂന്ന് രീതിയിലുള്ള ആൾക്കാരാണ് ഇപ്പൊ പറഞ്ഞത്. ആരാധനയുടെ പരമോന്നത വസ്തുവാണ് കൃഷ്ണൻ. ആരാണ് ഇപ്പൊ നമ്മൾ എന്ത് ആരാധിക്കുമ്പോൾ നമ്മുടെ വസ്തു എന്താണ്? പരമോന്നത വസ്തു എന്താണ്? ആരാധന വസ്തു അത് ഭഗവാനാണ്. അപ്പൊ 16-19 വിശ്വരൂപത്തെ ആരാധിക്കുന്നവരെ കുറിച്ച്, പിന്നെ 20-25 ദേവന്മാരെ ആരാധിക്കുന്നവരെ കുറിച്ചാണ് ഇപ്പൊ പറയുന്നത്. അഹം കൃതുരഹം യജ്ഞ സ്വദാഹം അഹം ഔഷധം മന്ത്രോഹം അഹമേവാജ്യം അഹം അഗ്നിരഹം ഹുതം. ഇവിടെ കൃഷ്ണൻ പറയുന്നു, ക്രിയയും യജ്ഞവും ഞാനാകുന്നു. അപ്പൊ യജ്ഞം ചെയ്യുമ്പോൾ യജ്ഞം ചെയ്യുന്ന ആ ക്രിയയാകട്ടെ, ആ യജ്ഞമാകട്ടെ, എല്ലാം ഞാനാകുന്നു. പിതൃക്കൾക്ക് നൽകപ്പെടുന്ന ഹവ്യവും ഔഷധവും അഭൗതിക മന്ത്രങ്ങളും ഞാനത്രേ. നമ്മളിപ്പോ പിതൃക്കൾക്ക് വേണ്ടി ചെയ്യുന്ന എന്താണ്? നൽകപ്പെടുന്ന ശ്രാദ്ധകർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതെല്ലാം എന്താണ്? ഭഗവാൻ തന്നെ ആകുന്നു എന്ന് നമ്മൾ പറഞ്ഞില്ലേ. ഭഗവാൻ വിഭൂതികളിൽ പറയുന്നു, ഞാൻ അര്യമനാകുന്നു. പിതൃക്കളിൽ ഞാൻ അര്യമനാകുന്നു. അപ്പൊ അര്യമന എന്ന് പറഞ്ഞ ആരാണ്? പിതൃലോകത്തിലെ രാജാവാണ് അര്യമ രാജാവ്. അപ്പൊ ആ അര്യമൻ ഭഗവാൻ ആകുന്നു. അതുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന ശ്രാദ്ധ കർമ്മങ്ങളുടെ ഹവിസ് എന്നൊക്കെ നമ്മൾ പറയില്ല, അതൊക്കെ ആരാ എടുക്കുന്നത്? ഭഗവാൻ തന്നെയാണ്. അത് പറയുന്നു. അഭൗതിക മന്ത്രങ്ങളും ഞാൻ തന്നെ. പിന്നെ അഗ്നിയും അതിൽ എന്താ പറയാ, ഹോമിച്ച ആ നെയ്യും, അഗ്നി എന്താണ്? ഭഗവാൻ തന്നെ ആകുന്നു. പിന്നെ അഗ്നിയിൽ ഹോമിച്ച നെയ്യും ആരാണ്? അതും ഭഗവാൻ തന്നെ ആകുന്നു എന്ന് ഭഗവാൻ പറയാണ്. പിതാഹമസ്യ ജഗതോ മാതാ ധാതാ പിതാമഹ വേദ്യം പവിത്രം ഓംകാര രുക്സാമായജുരേവച. ഇവിടെ ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പിന്നെ പവിത്രമാകുന്നതും പ്രണവവും ഋക്സാമയജുർവേദങ്ങളും ഞാൻ തന്നെ. ഇപ്പൊ ഭഗവാൻ പറയുന്നു, ലോകത്തിന്റെ അച്ഛനും എല്ലാവരുടെയും അച്ഛൻ ആരാണ്?
ഭഗവാൻ. കാരണം നമ്മൾ പറഞ്ഞു ബീജപ്രദ പിതാവ് ആരാണ്? ഭഗവാനാണ്. അപ്പൊ ലോകത്തിന്റെ എല്ലാവരുടെയും അച്ഛൻ ആരാണ്? ഭഗവാൻ. അമ്മയും ഞാനാകുന്നു. കാരണം ഭൗതിക പ്രകൃതി നമുക്കൊരു ജന്മം നൽകുന്നുണ്ട് നമ്മുടെ കർമ്മം അനുസരിച്ച്. ആ ജന്മം നൽകുന്നുണ്ടെങ്കിൽ അതിനുള്ള ബീജം ആര് കൊടുക്കുന്നു? അച്ഛൻ കൊടുക്കുന്നു. കാരണം എങ്ങനെയാ? അച്ഛനായ ആ പരമാത്മാവ് എല്ലാവരുടെയും ഹൃദയത്തിൽ ഇങ്ങനെ വസിക്കുകയാണ്. അപ്പൊ നമ്മുടെ കർമ്മങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. അതനുസരിച്ച് അടുത്ത ജന്മം നമുക്ക് കിട്ടണമെങ്കിൽ ഭൗതിക പ്രകൃതി എന്താണ്? കൃഷ്ണന്റെ ആ നിർദ്ദേശം അനുസരിച്ച് നമുക്കൊരു ശരീരം ഭൗതിക പ്രകൃതി ഒരുക്കി തരുന്നു. അങ്ങനെ അപ്പൊ അമ്മയും അച്ഛനും ഭഗവാൻ തന്നെയാകുന്നു, രക്ഷകനും ഭഗവാനാകുന്നു. കാരണം ഉള്ളിൽ എല്ലാവരുടെയും പരമാത്മാവായിട്ട് സുഹൃത്തായിട്ട് അഭ്യുദയകാംക്ഷിയായിട്ട് ഭഗവാനാണ് വസിക്കുന്നത്. പിതാമഹനും മുത്തച്ഛനും, നമ്മൾ പറയില്ലേ അച്ഛനും അമ്മയും മുത്തച്ഛനും എല്ലാം ഭഗവാനാകുന്നു. അറിയേണ്ടതും പവിത്രമാകുന്നതും ഞാൻ തന്നെ. എന്തെങ്കിലും അറിയണമെങ്കിൽ അതെന്താണ്? അത് ആ ജ്ഞാനം ഭഗവാനാകുന്നു. പവിത്രമായ ഓംകാരം, പ്രണവം എന്ന് പറഞ്ഞു. പ്രണവം എന്താണ്? ഓംകാര. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ രസോഹം അപ്സുകൗന്തെയ പ്രഭാസ്മി ശശി സൂര്യയോ, രസം അതായത് വെള്ളത്തിലെ രുചി ഞാനാകുന്നു, സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം ഞാനാകുന്നു. പിന്നെ പ്രണവം മന്ത്രം ഓം എന്നുള്ള ആ പ്രണവം ഭഗവാനാകുന്നു. ഋക് സാമ യജുരേവച്ച. അപ്പൊ ഭഗവാൻ പറയുന്നു ഋഗ്വേദ സാമവേദ യജുർവേദ ഇങ്ങനെയുള്ള വേദങ്ങൾ പോലും ആരാണ്? അത് ഭഗവാൻ തന്നെ ആകുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ നമുക്ക് ഇവിടെ നിർത്താം. അടുത്ത ആഴ്ച നോക്കാം. നമുക്കിത് നാളെ നോക്കാം. നമുക്ക് 18 തൊട്ട് നമുക്ക് നാളെ നോക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യഃ വ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദേ ശീല പ്രഭുപാദി കി ജയ്, ശീല ഗുരുദേവ് കി ജയ്. ഹരേ കൃഷ്ണ. 3 ചോദ്യങ്ങളേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഹരേ കൃഷ്ണ. ഇതില് 18 ശ്ലോകം വരെ 3 ചോദ്യങ്ങളേ ഉള്ളൂ. ഹരേ കൃഷ്ണ. ഏതാണ് സ്റ്റാർട്ടിങ്? ആദ്യത്തെ ചോദ്യം എന്താണ്? രാജഗുഹ്യം എന്താണ്? എന്താണ് രാജഗുഹ്യം? അതീവ രഹസ്യമായ. അതീവ രഹസ്യം. രഹസ്യങ്ങളിൽ വെച്ച് വലിയ രഹസ്യം, ഏറ്റവും വലിയ രഹസ്യം. അടുത്തത് രഹസ്യമായ ജ്ഞാനത്തിന്റെ മഹത്വങ്ങൾ എന്താണ്? എന്താണ്? ജീവജാലങ്ങളുടെ ധർമ്മത്തിന്റെ പരിപൂർണ്ണ സന്തോഷത്തോടെ സുസുഖം. സുസുഖം എന്ന് പറഞ്ഞ സുസുഖം സന്തോഷത്തോടെ ചെയ്യാവുന്നതും അവ്യയം എന്താ പറയാ? അത് ശാശ്വതമായത്. പിന്നെ വേറെന്താണ്? 3ാമത്തെ ചോദ്യം എന്താ? ഭഗവാനെ ആരാധിക്കുന്ന 3 രീതികൾ. 3 രീതികൾ. ഇപ്പൊ നമ്മൾ ലാസ്റ്റ് പറഞ്ഞില്ലേ അത്. ഭഗവാനെ സർവേശ്വരനെ അദ്വിതീയനായും ബഹുരൂപനായും വിശ്വതോന്മുഖനായും ഈ 3 രീതികളാണ്. അതായത് ഭഗവാൻ വേറെയല്ല, ഞാൻ വേറെയല്ല എന്ന് ആരാധിക്കുന്നതൊന്നും, പിന്നെ വിശ്വരൂപത്തെ ആരാധിക്കുന്നതൊന്നും, പിന്നെ ആദ്യത്തെ എന്താ പറഞ്ഞത് നമ്മള്? ഭഗവാന്റെ രൂപമല്ല, വേറെ വിവിധ രൂപങ്ങൾ കൊടുത്ത് അതിനെ ആരാധിക്കുന്നത്. ഇങ്ങനെ ഈ 3 രീതികളാണ് ആരാധിക്കുക. കഴിഞ്ഞ അത്രയല്ലേ ചോദ്യമുള്ളൂ? അതെ. ഇനി നാളെ നോക്കാം അല്ലെ? മറ്റുള്ള ചോദ്യങ്ങളൊക്കെ നാളെ.